ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ആരാണ് ഗാലക്സി A14 5G? കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം ഹരേ മാതാജി. കൃഷ്ണ. പ്രണാം മാതാജി. ഗാലക്സി A14 ഹരേ 5G കൃഷ്ണ. ആരാണാവോ? ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഇതാരെന്ന് മനസ്സിലായില്ലല്ലോ. ബാക്കി എല്ലാവരും നമ്മള് സുധമാതാജിയാ മാതാജി. സുധമാതാജി. സുധമാതാജി പേര് മാറ്റിയോ? ഇല്ല, പേര് കുറച്ചു നേരത്തെ ഉണ്ടായിരുന്നു മാതാജി. ഇടയ്ക്ക് അത് വരുന്നതാ. സുധമാതാജി ആണോ? കൺഫേമാ? അതെ അതെ. കഴിഞ്ഞ ദിവസം ഇതേപോലെ വന്നിരുന്നു. ഗാലക്സി എന്ന് പറഞ്ഞിട്ട് വന്നേ. വീഡിയോ ഓൺ ചെയ്യാൻ പറഞ്ഞാൽ മതി, അറിയാൻ പറ്റില്ല. വീഡിയോ ഓൺ ചെയ്ത് അറിയായിരുന്നു നമുക്ക്. അതെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് അധ്യായം 6 ധ്യാനയോഗം, ഫസ്റ്റത്തെ മൊഡ്യൂളിലെ ലാസ്റ്റത്തെ അധ്യായമാണ്. 6ാമത്തെ അധ്യായം ധ്യാനയോഗത്തിലാണ് നമ്മളിപ്പോ എടുക്കാനായിട്ട് പോകുന്നതെന്ന്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്നലെ 5ാമത്തെ അധ്യായം നമ്മൾ കണ്ടു. 5ാമത്തെ അധ്യായം കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ആ അധ്യായത്തിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടായിരുന്നോ? ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. മാതാജിയുടെ പേരൊക്കെ മാറ്റിയോ? ലിങ്കിൽ കൂടെ കയറാൻ പറ്റാണ്ട് വേറെ ഇതിൽ കൂടെ കയറിയപ്പോഴേ അങ്ങനെ ആയിട്ട് അല്ലേ? ഹരേ കൃഷ്ണ മാതാജി. നെറ്റ് പ്രോബ്ലം ഉള്ളവർ ഓഫ് ചെയ്ത് വെച്ചോളൂ, കുഴപ്പമില്ല കേട്ടോ. ഹരേ കൃഷ്ണ. അതിവിടെ രഥയാത്രയൊക്കെ കഴിഞ്ഞിട്ട് പ്രഭു ഒക്കെ എത്തിയിട്ടുണ്ടല്ലോ, ബിജു പ്രഭു ഒക്കെ. എങ്ങനെയുണ്ടായിരുന്നു പ്രഭു? ഹരേ കൃഷ്ണ. പ്രണാം പ്രഭുജി. മ്യൂട്ടാ പ്രഭു. നല്ലതായിരുന്നു മാതാജി. ഹരേ കൃഷ്ണ. നല്ല അനുഭവമായിരുന്നു. നന്നായിരുന്നു അല്ലേ? അപ്പൊ എല്ലാവർക്കും പോകാനായിട്ട് ഒരു പ്രചോദനമായിട്ട് എന്താ പ്രഭുവിനും അവിടെ മനസ്സിലായതെന്ന് പറഞ്ഞേ. അവിടെ നമ്മുടെ വീട്ടിൽ നമ്മൾ സാധാരണ നമ്മൾ കാണുന്ന പോലെ ഒന്നും അല്ലായിരുന്നു. നമുക്ക് അവിടെ ചെല്ലുമ്പോ പ്രത്യേക ഒരു അനുഭവമാണ് നമുക്ക് അവിടെ. കാരണം നമുക്ക് അവിടെ വരാനേ തോന്നില്ല, തിരിച്ചു പോരാൻ തോന്നില്ല. അത് ശരിയാ. ഭയങ്കര എല്ലാവർക്കും ഭയങ്കര വരാൻ നേരത്തെ ഭയങ്കര വേഷം തോന്നില്ലേ? നമ്മളെന്തോ നമ്മളവിടെ വിട്ടുപോരുന്ന പോലത്തെ ഒരു വിഷമല്ല നമുക്ക് ശരിക്കും വരാനായിട്ട്. രഥയാത്രക്ക് പോയി രഥയാത്രക്ക് വലിച്ചിട്ടൊക്കെ വന്നതാ. രഥം വലിച്ച് ജഗന്നാഥനൊക്കെ കൊണ്ട് അവിടെ ആക്കിയിട്ട് പോകുന്നത് അവര്. ഹരേ കൃഷ്ണ. നന്നായി. കാരണം അങ്ങനെ പോകുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷം. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മള് തിരിച്ചു പോരാൻ നമുക്ക് തോന്നില്ല. അതാണ് ഏറ്റവും വലിയൊരു ഭയങ്കര വിഷമായിരിക്കും നമുക്ക് അവിടെ നിന്ന് പോരുമ്പോ. അറിയില്ല, അവിടെ ഭയങ്കര പ്രത്യേകത തോന്നുന്നു. എല്ലാവരും എനിക്ക് തോന്നിയിട്ടില്ല, പക്ഷെ അവിടെ ഭയങ്കരമായിട്ട് തോന്നാറുണ്ട് ശരിക്കും. അങ്ങനെ ഇനി അടുത്ത പ്രാവശ്യത്തേക്ക് എല്ലാവർക്കും കൂടി പോകാനായിട്ട് സാധിക്കട്ടെ നമുക്ക് അല്ലെ? ഇനി ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കാന്തം പോലെ വലിച്ചുകൊണ്ടിരിക്കും നമ്മളെ. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അതെ, മാതാജി പോയിക്കോ. മാതാജി ഇടയ്ക്കിടയ്ക്ക് മാതാജിക്ക് അവിടെ പോയി സർവീസ് ഒക്കെ ചെയ്യാൻ സാധിക്കും നിങ്ങൾക്ക്. അതെ.
മാതാജി കാരണം കഴിഞ്ഞ പ്രാവശ്യം പോയവരടുത്ത് അവിടുത്തെ പ്രഭു എന്ന് ചോദിച്ചു മാതാജി, രാത്രിക്ക് ഭഗവാൻ ഇത് പോക തയ്യാറാക്കാൻ പറ്റുമെന്ന് അവർ പറ്റില്ല എന്ന് പറഞ്ഞു മാതാജി. ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഗ്യാരണ്ടി ചെയ്യുമായിരുന്നു. 50 റൊട്ടിയും കറി കുറുമ കറി ചെയ്യാനാ പറഞ്ഞേ. ഹരേ കൃഷ്ണ മാതാജി. 50 റൊട്ടി നേട്ടപ്പം അവര് പേടിച്ചു പോയി. ഞാൻ അവിടെ അത് അന്ന് നിന്നില്ലല്ലോ മാതാജി, എന്റെ അടുത്ത് വന്ന് ചോദിച്ചത് പ്രഭു. സാരില്ല, അത് നമുക്ക് അടുത്ത സമയമായിട്ടുണ്ടാവില്ല. അടുത്ത പ്രാവശ്യം പോകുമ്പോ ചെയ്യാം മാതാജി. ഹരേ കൃഷ്ണ. അതെ അതെ, ഇനി അടുത്ത് പ്ലാൻ ചെയ്ത് എല്ലാവരും. ഇനി ഓഗസ്റ്റില് ഇതുണ്ട്, ബ്രഹ്മോത്സവം വരുന്നുണ്ട്. ഓഗസ്റ്റ് 28 അല്ലേ പറഞ്ഞത് ഡേറ്റ്? അതെ അതെ അതെ, 28 പറഞ്ഞത്. ബ്രഹ്മോത്സവം 6-ാം തീയതി വരെ ഉണ്ട്. 6-ാം തീയതി വരെ പിന്നെ ജന്മാഷ്ടമി ഒക്കെ കൂടിയിട്ട് പ്രോഗ്രാമാണ് അവിടെ. അപ്പോഴേക്ക് പ്ലാൻ ചെയ്യാം. അപ്പോഴാണ് അധികം ആളുകൾ എല്ലാവരും വരിക. രഥയാത്ര അത്ര അറിയില്ല എല്ലാവർക്കും. അപ്പൊ പോയി കാണുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു ഇത് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ നമുക്ക് രഥയാത്രയെ കുറിച്ച് അത്ര അറിയുണ്ടാവില്ല. പക്ഷെ മറ്റേത് അങ്ങനെയല്ലല്ലോ. അപ്പൊ അപ്പോഴേക്ക് നോക്കിക്കോളൂ, എല്ലാവരും പോകാം. ഭക്തന്മാരും മാതാജിമാരും എല്ലാം നല്ല സ്നേഹമാണ് മാതാജി. എല്ലാവരുടെ സംസാരിക്കുക നല്ലതായിട്ട്, നല്ലതായിട്ട് അവിടെ ചെന്ന് ഞാൻ പറഞ്ഞില്ലേ 12 ലാംഗ്വേജിലുള്ളവരുണ്ടെങ്കിലും ഭാഷ അവിടെ ഒരു വിഷയമല്ല മാതാജി ആർക്കും. ഭാഷ എന്നൊരു സബ്ജക്റ്റ് അല്ല അവിടെ. എല്ലാവരും തമ്മിൽ കാണുമ്പോ ചിരിക്കുക എന്ന് ജസ്റ്റ് ഒരു, എല്ലാവരും തമ്മിൽ ഭയങ്കര ഒരു ബന്ധം. ചെന്ന് ആദ്യം കണ്ടത് നാമനിഷ്ടപ്രഭുവിനെ പുറത്തൊരാളോട് സംസാരിച്ചുകൊണ്ടുണ്ടായിരുന്നു. കണ്ടപ്പോ തന്നെ ചോദിച്ചു, ആദ്യമായിട്ട് വരുന്നതാണല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് ഹരേ കൃഷ്ണ മാതാജി. ഭയങ്കര സന്തോഷം എല്ലാവരും വരുമ്പോ. നല്ലതാ, പോകാൻ പറ്റുന്നവര്, അടുത്തുള്ളവർക്കൊക്കെ പോകാം. അല്ലാത്തവർക്കാണ് കുറച്ചൊരു ബുദ്ധിമുട്ട്. പറ്റുന്നവരൊക്കെ ഉച്ചയ്ക്ക് 1 മണിക്കുള്ള ആരതി കണ്ടായിരുന്നു മാതാജി. അവിടെ പോയിട്ട് ഡയറക്റ്റ് സൂപ്പർ. അവിടെ നമ്മൾ കാണും പോലെ അല്ല. അതാ ഞാൻ പറഞ്ഞത്, അവിടെ പോകണം ഇടയ്ക്കിടയ്ക്ക്. നമ്മൾ എന്തായാലും വർഷത്തിലൊരു പ്രാവശ്യമെങ്കിലും പോകാനായിട്ട് എപ്പോഴും ചിന്തിക്കണം. 2-3 ദിവസം നിന്ന് ഒക്കെ പോരുമ്പോ നമുക്ക് നമ്മുടെ എന്നുള്ളൊരു ഫീലിങ്ങും വരും അവിടെ ശരിക്കും. ശരി, അങ്ങനെയാ വരണ്ടത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. അധ്യായം 6, ധ്യാനയോഗം. നമ്മൾ 2 എസ്സേ തന്നല്ലോ അല്ലേ? അതെ മാതാജി, കഴിഞ്ഞ 2 എസ്സേ തന്നില്ലേ എല്ലാവർക്കും? നമ്മള് ഓക്കെ. ഇനിയപ്പോ ക്വസ്റ്റ്യൻ ആൻസർ പഠിക്കുക, ശ്ലോകങ്ങൾ പഠിക്കാന്ന് മാത്രമേ ഉള്ളൂ. ക്വസ്റ്റ്യൻ ആൻസർ ഓരോന്നും കിട്ടുന്നില്ല മാതാജി. കൂടുതലാണ് മാതാജി. ശരിയാകുന്നില്ല മാതാജി. ക്വസ്റ്റ്യൻ ആൻസർ ശരിയാവണില്ലേ? ക്ലാസ്സിൽ നമുക്ക് എല്ലാവർക്കും 5 ആൾക്ക് 5 വിധത്തിലുള്ള ഉത്തരം. 5 വിധത്തില് ആൻസർ ആയിരുന്നു ഇന്ന്. എന്തായാലും അത് നേരാവുന്നില്ല. ഒരു കറക്റ്റ് ആൻസർ ഇതുവരെ കിട്ടിയില്ല. കറക്റ്റ് ആയിരിക്കും മാതാജി. അത് തന്നെയാണെന്നൊരു സംശയം, അത്രേ ഉള്ളൂ. ഓക്കെ ഓക്കെ, ശരി ശരി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഭക്തിശാസ്ത്രി അധ്യായം 6 ധ്യാനയോഗം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസി ച യോഗി ച നാനിരഗ്നിർന ചാക്രിയഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു. അറ്റൻഡൻസിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്, അറ്റൻഡൻസ് മാർക്ക് ചെയ്തോളൂ കേട്ടോ. കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പൊ ഭഗവാൻ പറയാണ്, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മികമായ ഒരു ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന വ്യക്തിയാണ് ആര്? സന്യാസി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവൻ അതല്ലെങ്കിൽ കടമ നിർവഹിക്കാത്തവനോ അല്ല ആര്? സന്യാസി എന്ന് പറയുന്നത്. അപ്പോൾ യഥാർത്ഥ സന്യാസിയും യോഗിയും ആരാണെന്നാണ് 1-ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാതെ കടമ നിർവഹിക്കുന്ന വ്യക്തിയാണ് ആര്? യഥാർത്ഥ സന്യാസി. അല്ലാതെ കർമ്മം ഉപേക്ഷിക്കുന്നതല്ല സന്യാസം എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം ഓരോ ദിവസേന ചെയ്യേണ്ട കാര്യങ്ങൾ അതൊന്നും അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ അല്ലെങ്കിൽ കടമ നിർവഹിക്കാത്തവനോ അല്ല സന്യാസി എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. യഥാർത്ഥ യോഗിയും സന്യാസിയും രണ്ടുപേരും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കാനുള്ള ഒരു മാർഗമാണ് അഷ്ടാംഗ യോഗ പദ്ധതി എന്ന് ഈ അധ്യായത്തിൽ ഭഗവാൻ വ്യക്തമാക്കുന്നു. എന്നാൽ സാധാരണ ജനങ്ങൾക്ക് വിശേഷിച്ച് കലിയുഗത്തിൽ പ്രയാസമേറിയ പ്രക്രിയയാണിത്. അതുകൊണ്ട് അഷ്ടാംഗ യോഗചര്യ ഈ അധ്യായത്തിൽ പ്രതിപാദിക്കുന്നുണ്ടെങ്കിലും കർമ്മയോഗം, കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മം, താരതമ്യേന വിശിഷ്ടമെന്നും ഭഗവാൻ ഉദ്ബോധിപ്പിക്കുന്നു. അപ്പോൾ ഇന്ദ്രിയങ്ങളെ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ഒരു മാർഗം, അതാണ് അഷ്ടാംഗ യോഗ പദ്ധതി എന്ന് പറഞ്ഞാലും
ഭഗവാൻ ഇവിടെ പറയുന്നത് സാധാരണ ജനങ്ങൾക്ക്, കലിയുഗത്തിലുള്ളവർക്ക് ഇത് പ്രയാസമേറിയ പ്രക്രിയ ആയിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ അഷ്ടാംഗ യോഗചര്യയെ കുറിച്ച് ഈ അധ്യായത്തിൽ പറയുന്നുണ്ടെങ്കിലും ഭഗവാൻ എന്താ പറയുന്നത്? കർമ്മയോഗം, അതായത് കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മമാണ് ഏറ്റവും വിശേഷപ്പെട്ടതെന്ന് ഭഗവാനോട് പറഞ്ഞു. ഇത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ ശരിക്കും ചെയ്യേണ്ടതും നമുക്ക് പറ്റുന്നതും എന്ത് തന്നെയാണ്? കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യുക. കർമ്മയോഗം തന്നെയാണ് വിശിഷ്ടം എന്നാണ് ഇവിടെ പറയുന്നത്. സ്വാഭാവികമായി എല്ലാ ജീവാത്മാക്കളും ഭഗവത് അംശമാകിയാൽ കൃഷ്ണാവബോധത്തിലെ പ്രവർത്തനം അവരുടെ കടമയാണ്. ശരീര അവയവങ്ങൾ ഓരോന്നും മുഴുവനും ശരീരത്തിന്റെ തൃപ്തിക്കാണല്ലോ പ്രവർത്തിക്കുന്നത്, ഒന്നുപോലും സ്വന്തം തൃപ്തിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ല. അതുപോലെ സ്വാർത്ഥ താല്പര്യം ഉപേക്ഷിച്ച് പരമപുരുഷന്റെ സംപ്രീതിക്കായി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ജീവസത്തയാണ് യഥാർത്ഥ സന്യാസിയും യഥാർത്ഥ യോഗിയും. അപ്പോൾ ഇവിടെ നമുക്കറിയാം എല്ലാ ജീവാത്മാക്കളും എങ്ങനെയാണ്? ഭഗവാന്റെ അംശമാണ്. അപ്പൊ ഭഗവാന്റെ അംശമായതുകൊണ്ട് തന്നെ കൃഷ്ണാവബോധ പ്രവർത്തനം ആരുടെ കടമയാണ്? എല്ലാ ജീവാത്മാക്കളുടെ കടമയാണ്. അപ്പൊ അതിനെങ്ങനെ ഉദാഹരണം പറയുന്നത്? ഈ ശരീരത്തിന്റെ അവയവങ്ങൾ, ഓരോ അവയവങ്ങളും ആ ശരീരത്തിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്, അല്ലാതെ സ്വന്തം തൃപ്തിക്ക് വേണ്ടിയിട്ട് ഒരു അവയവം പ്രവർത്തിക്കുന്നില്ല. അതേപോലെ തന്നെയാണ് എല്ലാ ജീവാത്മാക്കളും സ്വാർത്ഥ താല്പര്യം ഉപേക്ഷിച്ച് ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കേണ്ടത്. അതാണ് യഥാർത്ഥ സന്യാസം അല്ലെങ്കിൽ യഥാർത്ഥ യോഗി ഈ ചെയ്യേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. യസന്യാസാമിതി പ്രാഹുർയോഗം തം വിത്തി പാണ്ഡവ നഹ്യ സന്യസ്ത സങ്കൽപ്പോ യോഗി ഭവതി കശ്ചന. പരിത്യാഗമെന്ന് പറയുന്നത് യോഗം തന്നെയെന്ന് നീ അറിയണം. അപ്പൊ പരിത്യാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ പറയുന്നത് യോഗം തന്നെയാണെന്നാണ് പറയുന്നത്. യോഗം എന്നാൽ പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുക എന്നതാണ്. പാണ്ഡുപുത്ര, ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ ഉപേക്ഷിക്കാതെ ആർക്കും ഒരിക്കലും യോഗിയാവാനായിട്ട് സാധിക്കില്ല. അപ്പൊ യോഗം എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? യോഗം എന്ന് പറയുന്നത്. ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ അത് ഉപേക്ഷിക്കാതെ ആർക്കും ഒരിക്കലും ആരാകാൻ സാധിക്കില്ല? യോഗിയാവാനായിട്ട് സാധിക്കില്ല. അപ്പൊ പരിത്യജിക്കുക എന്ന് പറയുന്നത് എന്താണ്? യോഗം തന്നെയാണെന്ന് നമ്മളറിയാം. അപ്പൊ യഥാർത്ഥ സന്യാസം തന്നെയാണെന്ത്? പരിത്യാഗം എന്ന് വെച്ചാൽ സന്യാസം ചെയ്യാണ്. ആ യഥാർത്ഥ സന്യാസം തന്നെയാണെന്ത്? യഥാർത്ഥ യോഗം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നതിനെയാണ് യോഗം എന്ന് പറയുന്നത്. ആ ഇന്ദ്രിയ സുഖത്തിലുള്ള അഭിലാഷങ്ങൾ അത് ഉപേക്ഷിക്കാതെ ആർക്കും എന്ത് സാധിക്കില്ല? യോഗി ആവാനായിട്ട് സാധിക്കില്ല. അപ്പോ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഒരേ സമയം ആരായിരിക്കും? ഒരു യോഗിയുമായിരിക്കും, ഒരു സന്യാസിയുമായിരിക്കും. കാരണം അവര് ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും എന്താണ്? ഭഗവാനെ സന്തോഷിപ്പിക്കാനായിരിക്കും ചെയ്യുന്നത്. പൂർണ്ണമായ അറിവ് നേടിയ ഒരാൾ ഭൗതിക സുഖഭോഗങ്ങളെല്ലാം ത്യജിക്കും. അവയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളെയും നിർത്തും. ഭൗതിക ആസക്തിയിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ തടഞ്ഞു വെക്കുന്ന യോഗികളും ഇതിനു വേണ്ടിയാണ് പരിശീലിക്കുന്നത്. എന്നാൽ കൃഷ്ണാവബോധമുള്ള ഒരാൾക്ക് കൃഷ്ണനായിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളിലല്ലാതെ മറ്റൊന്നിലും തന്റെ ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിക്കുവാൻ സന്ദർഭം ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരേ സമയം തന്നെ സന്യാസിയും യോഗിയുമാണ് കൃഷ്ണാവബോധവനായ വ്യക്തി. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി ഒരേ സമയം തന്നെ സന്യാസിയുമായിരിക്കും, യോഗിയുമായിരിക്കും. കാരണം എങ്ങനെ പറഞ്ഞാൽ പൂർണ്ണമായിട്ട് അറിവ് നേടിയ ഒരു വ്യക്തി എന്താണ്? സുഖഭോഗങ്ങളെല്ലാം ത്യജിക്കും, ഭൗതികമായിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളും അവർ ചെയ്യില്ല. ഭൗതിക ആസക്തിയിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ തടഞ്ഞു വയ്ക്കുന്ന യോഗികളെ ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ എന്തിൽ പരിശീലിക്കുന്നത്? യോഗത്തിൽ യോഗ പരിശീലനം നടത്തുന്നത്. കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിക്കാണെങ്കിലോ കൃഷ്ണനായിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളിലല്ലാതെ മറ്റൊന്നും ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിക്കാനായിട്ടുള്ള സന്ദർഭമുണ്ടല്ല. അത്തരത്തിൽ നമ്മൾ എന്ത് ചെയ്യാണ്? ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനായിട്ട് നമ്മൾ മാറ്റാണ്, സേവനത്തിനായിട്ട് നമ്മൾ തിരിച്ചിടാണ് ചെയ്യുന്നത്. അപ്പൊ ഒരേ സമയം തന്നെ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി സന്യാസിയുമായിരിക്കും, യോഗിയുമായിരിക്കും. സ്വാർത്ഥപരമായ ഏതു സംതൃപ്തിയും കണക്കാക്കാതെ പരമപുരുഷന് പ്രീതികരമായത് ചെയ്യാൻ തയ്യാറാവുകയാണ് ഒരു ജീവാത്മാവിന്റെ യഥാർത്ഥ ലക്ഷ്യം. അപ്പൊ സ്വാർത്ഥമായിട്ടുള്ള ഏത് സംതൃപ്തിയും കണക്കാക്കാതെ, നമ്മളേതായിട്ടുള്ള ഒരു സ്വാർത്ഥത ഒന്നുമില്ല, അവിടെ എന്തുമാത്രമേ ലക്ഷ്യമുള്ളൂ? ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്ന് മാത്രമാണ് ഒരു ജീവാത്മാവിന്റെ യഥാർത്ഥത്തിലുള്ള ലക്ഷ്യം. കൃഷ്ണാവബോധമാർന്ന മനുഷ്യന് സുഖാനുഭോഗങ്ങൾക്കുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. അയാൾ എപ്പോഴും ഭഗവത് പ്രീണനത്തിൽ മുഴുകിയിരിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് സ്വന്തം സുഖത്തിലോ അതിലൊന്നും താല്പര്യം ഉണ്ടാവില്ല. സ്വന്തം സുഖ അനുഭോഗങ്ങൾക്കൊന്നും താല്പര്യം ഉണ്ടാവില്ല, ആഗ്രഹം ഉണ്ടാവില്ല. അയാൾ എപ്പോഴും എന്ത് ചെയ്തിരിക്കും? ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ടായിരിക്കും അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പരമപുരുഷനെ കുറിച്ച് അറിയാത്തവനാണ് സ്വാർത്ഥ താല്പര്യങ്ങൾ ഉണ്ടാകുന്നതും സ്വാർത്ഥ താല്പര്യങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതും.
നൈഷ്കർമ്മ്യാവസ്ഥയിൽ ജീവിക്കാൻ ആർക്കും സാധ്യമല്ല. കൃഷ്ണാവബോധ പരിശീലനം വഴി എല്ലാ ഉദ്ദേശ്യങ്ങളും പൂർണ്ണമായിട്ട് ഫലവത്താകും. അപ്പൊ നൈഷ്കർമ്മ്യം എന്ന് വെച്ചാൽ നൈഷ്കർമ്മ്യം അതായത് കർമ്മം ചെയ്യാതിരിക്കുക. കർമ്മം ചെയ്യാതെ ജീവിക്കാനായിട്ട് ആർക്കും സാധ്യമല്ല. കാരണം നമുക്ക് കർമ്മം ചെയ്യാതെ ഇരിക്കാനായിട്ട് ആർക്കും സാധിക്കുന്നില്ല. ഒരു സമയം പോലും നമുക്ക് വെറുതെ ഇരിക്കാനായിട്ട് നമുക്ക് പറ്റില്ല. കൃഷ്ണാവബോധ പരിശീലനം വഴിയിട്ട് എല്ലാ ഉദ്ദേശ്യങ്ങളും പൂർണ്ണമായിട്ട് ഫലവത്താകുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിൽ പരിശീലനം നേടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? നമ്മുടെ എല്ലാ ഉദ്ദേശ്യങ്ങളും പൂർണ്ണമായിട്ട് ഫലവത്താക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എപ്പോഴും കർമ്മം ചെയ്തുകൊണ്ട് നമ്മൾ ഇരിക്കുകയും ചെയ്യും. ആ ചെയ്യുന്ന കർമ്മങ്ങൾ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട്, ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ചെയ്യുകയും ചെയ്യും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണ്? എപ്പോഴും ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിന്റെ അല്ലെങ്കിൽ ജീവാത്മാവിന്റെ യഥാർത്ഥ ലക്ഷ്യമെന്ന് പറയുന്നത്. ആരുരുക്ഷോർമുനേർ യോഗ കർമ്മ കാരണമുച്യത്തെ യോഗാരൂഢസ്യ സത്സൈവ ശമ കാരണമുച്യത്തെ. അഷ്ടാംഗ യോഗ പദ്ധതിയിൽ പ്രാരംഭകനായ സാധകന് കർമ്മമാണ് മാർഗം. യോഗാസിദ്ധിയിൽ ഉയർന്നവനാകട്ടെ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളുടെയും നിരോധനമാണ് ഉപായം. അപ്പോൾ അഷ്ടാംഗ യോഗ പദ്ധതിയില് പ്രാരംഭകനായിട്ടുള്ള ഒരു സാധകൻ അവർക്ക് കർമ്മമാണെന്ത്? അവരുടെ മാർഗം. യോഗാസിദ്ധിയിൽ ഉയർന്നവനാണെങ്കിലോ ഭൗതിക പ്രവർത്തനങ്ങളുടെ നിരോധനമാണ് ഉപായം എന്ന് പറയുന്നത്. അതായത് ഇവിടെ പറയുന്നത് അഷ്ടാംഗ യോഗ പദ്ധതിയിൽ, അതായത് അഷ്ടാംഗ യോഗം പരിശീലിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളുടെ യാത്ര അത് 2 ഘട്ടങ്ങളായിട്ടാണ് പറയുന്നത്. ഇവിടെ പറയുന്നത് ഈ ശ്ലോകത്തിൽ പറയുന്നത്, അതായത് ഒന്നാമത്തെ തുടക്കക്കാരൻ യോഗ മാർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച് ഫലേച്ഛയില്ലാതെ കടമകൾ ചെയ്യുക, ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുക, അതായത് നിഷ്കാമ കർമ്മം ചെയ്യുക. അതാണ് അയാളുടെ ഉയർച്ചയ്ക്കുള്ള വഴി എന്ന് പറയുന്നത്. അതായത് കർമ്മം ചെയ്യാൻ, കർമ്മങ്ങളിലൂടെ മനസ്സിനെ ശുദ്ധീകരിക്കാനാണ് ആർക്ക് സാധിക്കുന്നത്? ഒരു തുടക്കക്കാരന് സാധിക്കുന്നത്. ആ തുടക്കക്കാരൻ അതാണ് കർമ്മമാണ് മാർഗം എന്ന് പറഞ്ഞാല് ആ തുടക്കക്കാരനായിട്ടുള്ള വ്യക്തിക്ക് എന്താ ചെയ്യേണ്ടി വരുന്നത്? ആ തുടക്കക്കാരനായിട്ടുള്ള വ്യക്തി നിഷ്കാമ കർമ്മത്തിലൂടെ കർമ്മം ചെയ്യുന്നു, കർമ്മത്തിന്റെ ഫലങ്ങൾ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അങ്ങനെ മാത്രമേ ആ വ്യക്തിക്ക് എന്ത് സാധിക്കുള്ളൂ? മനസ്സിനെ ശുദ്ധീകരിക്കാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ രണ്ടാമത്തെ കൂട്ടന് യോഗാസിദ്ധിയിൽ ഉയർന്നവനാണെങ്കിലോ, അതായത് യോഗാരൂഢനാണെങ്കിൽ ആ ധ്യാനത്തില് സിദ്ധി കൈവരിച്ച യോഗത്തിന്റെ ഉന്നത തലങ്ങളിൽ എത്തിയ വ്യക്തിക്ക് എന്ത് ചെയ്യണം? മാറി നിൽക്കണം. അതായത് ഭൗതികമായ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറി മനസ്സിനെ ശാന്തമാക്കുക എന്നുള്ളതാണ് മുന്നോട്ടുള്ളത്. അപ്പൊ എല്ലാത്തിൽ നിന്നും പിൻവലിക്കണം ആ വ്യക്തി. മുന്നിലേക്ക് പോയ വ്യക്തി, അതായത് യോഗാരൂഢനാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മുടെ എല്ലാ വിധത്തിലുള്ള ഭൗതിക പ്രവർത്തികളിൽ നിന്നും പിന്മാറി മനസ്സിനെ ശാന്തമാക്കുക. അതാണ് ഇവിടെ എന്ത് പറയുന്നത്? നമ്മളെ നിരോധനമായിട്ട് പറയുന്നത്. അതായത് നമ്മുടെ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളും നിരോധിക്കുക. അതാണ് അവിടെ ആ വ്യക്തിയുടെ ഉപായം എന്ന് പറയുന്നത്. അപ്പോൾ തുടക്കക്കാരനെ സംബന്ധിച്ച് എന്ത് ചെയ്യണം? നിഷ്കാമ കർമ്മം ചെയ്യുക. അതാണ് ആ വ്യക്തിക്ക് സാധിക്കുന്നത്. അതിലൂടെയാണ് നമുക്ക് എന്ത് സാധിക്കുക? നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. രണ്ടാമത്തെ, അതായത് യോഗാസ്ഥിതിയിൽ ഉയർന്നവനാണെങ്കിൽ എന്ത് ചെയ്യണം? ഭൗതിക പ്രവർത്തനങ്ങളെല്ലാം നിരോധിക്കണം. അപ്പൊ അങ്ങനെയാവുമ്പോഴാണ് ആ വ്യക്തിക്ക് എന്ത് സാധിക്കുക? ശാന്തി നേടാനായിട്ട് ഉപായം വരുന്നത്. അതായത് നമ്മള് മുന്നിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ തുടക്കക്കാരനെ സംബന്ധിച്ച് നിഷ്കാമ കർമ്മം ചെയ്യണം. ഉയർന്ന വ്യക്തിയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഭൗതിക പ്രവർത്തനങ്ങൾ നിരോധനം ചെയ്യണം. അങ്ങനെയാണ് നമുക്കതിലേക്ക് മുന്നിലേക്ക് പോകാനായിട്ട് സാധിക്കാന്നുള്ളതാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, ഭൗതിക കർമ്മങ്ങള് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ പൂർണ്ണത നേടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇത്തരത്തിലായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ പരമപുരുഷനുമായി ബന്ധിപ്പിക്കുന്നതിനെ യോഗം എന്ന് പറയുന്നു. അപ്പൊ പരമപുരുഷനായിട്ട് ബന്ധിപ്പിക്കുന്നതിനെയാണ് യോഗം എന്ന് പറയുന്നത്. അത്യുന്നതമായ ആത്മസാക്ഷാത്കാരം നേടാനുള്ള കോണിയായിട്ട് അതിനെ കണക്കാക്കാം. ഈ കോണിയുടെ പടികൾ ഒരു ജീവന് ഏറ്റവും താഴ്ന്ന ഭൗതിക തലങ്ങളിൽ നിന്ന് തുടങ്ങി വിശുദ്ധമായ ആധ്യാത്മിക ജീവിതത്തിലെ പൂർണ്ണമായ സാക്ഷാത്കാരത്തോളം എത്തുന്നു. ആദ്യപടി യോഗാരുരുക്ഷവും ഒടുവിലത്തേത് യോഗാരൂഢനുമാണ്. അപ്പൊ ആദ്യത്തേതാണ് എന്ത്? യോഗാരുരുക്ഷു. പിന്നത്തേതാണ് എന്ത്? യോഗാരൂഢൻ എന്ന് പറയുന്നത്. അപ്പൊ യോഗാരുരുക്ഷുവിന്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. എന്ത്? 2 ഘട്ടങ്ങൾ പറയണത്. ഒന്ന് യോഗത്തിന്റെ ആരംഭത്തില് കർമ്മം ചെയ്യാന്നുള്ളത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ അത് കഴിഞ്ഞ് യോഗസിദ്ധിയില് കൂടുതൽ മുന്നിലേക്ക് വന്ന വ്യക്തിയാണെങ്കിൽ എന്ത് ചെയ്യണം? ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിരോധനം ചെയ്യുക എന്നുള്ളതാണ് അതിൽ പറയുന്നത്. അപ്പൊ അതായത് യോഗാരൂഢനും യോഗാരുരുക്ഷനെയും കുറിച്ച് പറയുന്നത്.
കൃഷ്ണാവബോധമാർന്ന വ്യക്തി എപ്പോഴും കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുന്നത് കൊണ്ട് ആദ്യം മുതൽക്കേ തന്നെ ധ്യാനാവസ്ഥയിലാണ്. എപ്പോഴും കൃഷ്ണ സേവയിൽ ഏർപ്പെട്ടിരിക്കുകയാൽ അയാളുടെ ലൗകിക പ്രവർത്തനങ്ങളെല്ലാം നിലച്ചതായി കണക്കാക്കാം. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എപ്പോഴും എന്താണ്, ഭഗവാനെ കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി എപ്പോഴും എങ്ങനെയായിരിക്കും, ആദ്യമേ മുതൽ തന്നെ ധ്യാനാവസ്ഥയിലായിരിക്കും. ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അയാളുടെ എല്ലാ വിധത്തിലുള്ള ലൗകിക പ്രവർത്തനങ്ങളും നിലച്ചതായിട്ടും കണക്കാക്കും. കാരണം അയാൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ആർക്ക് വേണ്ടിയിട്ടായിരിക്കും, ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും ആ വ്യക്തി ചെയ്യുന്നത്. യഥാ ഹീനേന്ദ്രിയാർത്ഥേഷു ന കർമ്മസ്വനുഷുജ്യതേ സർവസങ്കൽപ്പ സന്യാസി യോഗാരൂഢാസ്തദോച്യത്തെ. ഭൗതിക തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ യോഗാരൂഢൻ എന്ന് പറയാം. അപ്പോൾ നമ്മൾ പറഞ്ഞത് തന്നെ യോഗാരൂഢൻ എന്ന് പറഞ്ഞ എന്താണ്, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം ഉപേക്ഷിച്ച്, നമ്മൾ പറഞ്ഞില്ലേ ഭൗതികങ്ങളുടെ നിരോധനമാണെന്ന് പറഞ്ഞു യോഗാരൂഢന്, ഭൗതിക പ്രവർത്തനങ്ങളുടെ എല്ലാം നിരോധനം. അപ്പൊ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചാതെയോ പ്രവർത്തിക്കാത്ത വ്യക്തിയാണ് ആര്, യോഗാരൂഢൻ എന്ന് പറയുന്നു. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളിൽ ആർക്ക് ആസക്തി ഉണ്ടാവില്ല, ഒരു യോഗാരൂഢന് ആസക്തി ഉണ്ടാവില്ല. അപ്പൊ ഇതില് യോഗാരൂഢന്റെ ലക്ഷണങ്ങളാണ് ഇവിടെ പറയുന്നത്. അയാൾ എങ്ങനെയാണ്, ഇന്ദ്രിയ സുഖങ്ങൾക്കോ ഫലം ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കാത്ത വ്യക്തിയാണ് ആര്, യോഗാരൂഢൻ എന്ന് പറയുന്നത്. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളില് ആ യോഗാരൂഢന് ആസക്തി ഉണ്ടാവില്ല. പിന്നെ അയാൾക്ക് എന്തില്ല, കർമ്മത്തിന്റെ ഫലം അയാൾ ആഗ്രഹിക്കുന്നില്ല. ഭൗതികമായ ആഗ്രഹങ്ങളെല്ലാം ഉപേക്ഷിച്ച വ്യക്തിയാണ്. കാരണം ഭൗതിക പ്രവർത്തനങ്ങളുടെ നിരോധനമാണെന്ന് പറഞ്ഞു. അപ്പൊ ഭൗതികമായ ആഗ്രഹങ്ങളെല്ലാം നിരോധിച്ച വ്യക്തിയാണ് ആര്, യോഗാരൂഢൻ എന്ന് പറയുന്നത്. അയാളുടെ ലക്ഷ്യം എപ്പോഴും എന്തുമാത്രമാണ്, ഭഗവാന്റെ സംതൃപ്തി മാത്രം. ഭഗവാന്റെ സേവയിൽ ഏർപ്പെട്ടിരിക്കുക, ഭഗവാന്റെ സംതൃപ്തിയാണ് ലക്ഷ്യം. സ്വാർത്ഥമായിട്ടുള്ള യാതൊരു ആഗ്രഹങ്ങളും ആർക്കുണ്ടാവില്ല, ഈ യോഗാരൂഢൻ ഉണ്ടാവില്ല. കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയായിരിക്കും ആര്, യോഗാരൂഢൻ എന്ന് പറയുന്നത്. അതീന്ദ്രിയ പ്രേമപൂർവം ഭഗവത് സേവനത്തിൽ മുഴുകിയ ഒരാൾ സ്വയം തൃപ്തനാണ്. അയാൾ മേലിൽ ഇന്ദ്രിയ സുഖപൂരണത്തിലോ ഫലോദിഷ്ട കർമ്മങ്ങളിലോ ഏർപ്പെടുകയില്ല. പ്രവൃത്തികളൊന്നും കൂടാതെ മനുഷ്യന് ജീവിക്കാനാവില്ലെന്ന നിലയ്ക്ക് ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തേണ്ടി വരുമല്ലോ. കൃഷ്ണാവബോധമില്ലെങ്കിൽ സ്വാർത്ഥ താല്പര്യത്തോടു കൂടിയോ വിശാല തലത്തിലുള്ള സ്വാർത്ഥതയോട് കൂടിയോ മാത്രമേ പ്രവർത്തിക്കാൻ കഴിയൂ. അതീന്ദ്രിയ പ്രേമപൂർവ്വം ഭഗവത് സേവനത്തിൽ മുഴുകിയ ഒരാൾ എപ്പോഴും എങ്ങനെയായിരിക്കും, തൃപ്തനായിരിക്കും. കാരണം ഭഗവാനെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അയാൾക്ക് സ്വയം സംതൃപ്തനാകാനായിട്ട് അയാൾക്ക് സാധിക്കും. അയാൾ മേലിൽ ഇന്ദ്രിയ സുഖപൂരണത്തിലോ ഫലോദിഷ്ട കർമ്മങ്ങളിലോ ഏർപ്പെടില്ല. പിന്നെ അയാൾക്ക് എന്ത് ലക്ഷ്യമില്ല ഒരിക്കലും, അയാളുടെ ഇന്ദ്രിയ സംതൃപ്തി അല്ലെങ്കിൽ ഫലോദിഷ്ട കർമ്മങ്ങളൊന്നും അയാൾ ആഗ്രഹിക്കുന്നില്ല, അയാൾ അതിലൊന്നും ഏർപ്പെടുന്നില്ല. പ്രവർത്തികളൊന്നും കൂടാതെ മനുഷ്യന് ജീവിക്കാനാവില്ലെന്ന നിലയ്ക്ക് ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തേണ്ടി വരുമല്ലോ. അപ്പൊ നമുക്കറിയാം എല്ലാ സമയത്തും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഒരു സെക്കൻഡ് പോലും കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് സാധിക്കില്ല. അപ്പൊ അങ്ങനെ നിലയ്ക്ക് ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തേണ്ടി വരുമല്ലോ. കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ സ്വാർത്ഥ താല്പര്യത്തോടു കൂടിയോ വിശാല തലത്തിലുള്ള സ്വാർത്ഥതയോട് കൂടിയോ മാത്രമേ പ്രവർത്തിക്കാനാവൂ. അപ്പോൾ കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിക്ക് എന്താണ്, ഏതൊരു സമയം പ്രവർത്തിച്ചാലും ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. നേരെ മറിച്ച് കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്, ആ വ്യക്തിക്ക് സ്വാർത്ഥ താല്പര്യത്തോടു കൂടി അല്ലെങ്കിൽ വിശാല തലത്തിലോ സ്വാർത്ഥതയോട് കൂടിയോ മാത്രമേ പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ ഇവിടെ രണ്ട് തരത്തിലുള്ള കാര്യമാണ് പറയുന്നത്. ഒന്നാമത്തത്, നമുക്ക് കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ മുന്നത്തെ പറയണോ, വേണ്ട മാതാജി, ഇത് തൊട്ട് പറഞ്ഞാൽ മതി. കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ എങ്ങനെയാണ് സംഭവിക്കുന്നത്, കൃഷ്ണാവബോധം ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾക്കും നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്കും വേണ്ടിയിട്ടായിരിക്കും പ്രവർത്തിക്കുക. അപ്പൊ നമ്മൾ സ്വാർത്ഥ താല്പര്യത്തോടു കൂടി അല്ലെങ്കിൽ വിശാല തലത്തിൽ നമ്മൾ പ്രവർത്തിക്കുന്നത് മുഴുവൻ നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടായിരിക്കും, നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും. കാരണം ഇന്ദ്രിയങ്ങൾക്ക് പ്രവൃത്തി ചെയ്യാതിരിക്കാൻ നമുക്ക് സാധിക്കില്ല, പ്രവർത്തിക്കാതിരിക്കാൻ നമുക്ക് സാധിക്കില്ല. അപ്പോൾ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുകയാണെങ്കിലോ നമ്മൾ ആ ഇന്ദ്രിയങ്ങൾ മുഴുവൻ ഉപയോഗിക്കുന്നത് ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടായിരിക്കും, ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുന്നത്. നേരെ മറിച്ച് കൃഷ്ണാവബോധം ഇല്ലെങ്കിലോ നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഉത്തരേതാത്മനാത്മാനം ആത്മനാമവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുരാത്മൈവാരി പുരാത്മനഃ.
മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കരുത്. ബദ്ധനായ ആത്മാവിനെ തന്റെ മനസ്സ് അത്ര ശത്രു, ബന്ധു അത് തന്നെയാണ് ശത്രു. അപ്പൊ പറയുന്നത് മനുഷ്യൻ എങ്ങനെയാണ് ചെയ്യേണ്ടത്? മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കുകയാണ് ചെയ്യേണ്ടത്, അധപതിക്കാനായിട്ട് പാടില്ല. അപ്പോ നമ്മൾ ഓരോരുത്തരും സ്വയമാണ് എന്ത് ചെയ്യേണ്ടത്? ഉയരാൻ ശ്രമിക്കേണ്ടതെന്ന് പറയാണ് ഇവിടെ. ഈ ശ്ലോകം വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണിത്. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കുക. അപ്പൊ ഓരോരുത്തരും മനസ്സിന്റെ സഹായത്തോടെ ആത്മീയമായിട്ട് ഉയരാൻ നമ്മൾ തന്നെ ശ്രമിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അധപതിക്കാനായിട്ട് പാടില്ല. മനസ്സിനെ നിയന്ത്രിക്കാതെ വിട്ടാൽ എന്താ സംഭവിക്കാത്? അധപതനത്തിലേക്ക് പോകുക. അപ്പൊ അതുകൊണ്ട് നമ്മൾ അധപതിക്കരുത്. മനസ്സിന്റെ സഹായത്തോടെ നമ്മൾ ഓരോരുത്തരും സ്വയം ഉദ്ധരിക്കണം, അധപതിക്കരുത്. ബദ്ധനായ ആത്മാവിന്റെ ശത്രു എന്ന് പറയുന്നതും മിത്രം എന്ന് പറയുന്നതും ആര് തന്നെയാണ്? മനസ്സാണ്. നമ്മളെ ബന്ധനത്തിന് കാരണമാകുന്നതും അതുപോലെ തന്നെ മോചനത്തിന് കാരണമാകുന്നത് എന്ത് തന്നെയാണ്? മനസ്സ് തന്നെയാണ്. ഇപ്പൊ നമുക്ക് ഭൗതികമായ ആസക്തി വരുമ്പോ, ഭൗതിക വിഷയങ്ങളിൽ ആസക്തി വരുമ്പോ അത് ബന്ധനത്തിന് കാരണമാകുന്നു. അല്ലെങ്കിൽ നമ്മളത് എന്തിന് ബന്ധനം ഇല്ലാതാകും. അപ്പൊ ബന്ധനത്തിന് കാരണമാകുന്നത് എന്താണ്? ഇതിലോട്ടുള്ള ആസക്തി വരുമ്പോൾ, ഭൗതികമായിട്ടുള്ള വിഷയങ്ങളിൽ ആസക്തി വരുമ്പോഴാണ് നമുക്ക് ബന്ധനത്തിന് കാരണമായിട്ട് മാറുന്നത്. അപ്പോൾ നമ്മൾ സ്വയം ഉദ്ധരിക്കുകയാണ് വേണ്ടത്. മനസ്സിന്റെ സഹായത്തോടു കൂടി നമ്മൾ സ്വയമാണ് ആത്മീയമായിട്ട് ഉയരാനായിട്ട് നമ്മൾ സ്വയം ശ്രമിക്കണം എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയുന്ന ഒരു കാര്യം. ഭൗതിക പ്രകൃതിക്കുമേൽ ആധിപത്യം നേടാൻ ആഗ്രഹിക്കുന്ന മിഥ്യാഹങ്കാരവുമായി മനസ്സ് ബന്ധപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് വാസ്തവത്തിൽ വിശുദ്ധനായ ആത്മാവ് ഭൗതിക ലോകത്തിൽ കുടുങ്ങിയിരിക്കുന്നത്. അതിനാൽ ഭൗതിക പ്രകൃതിയുടെ തിളക്കത്താൽ ആകൃഷ്ടമാകത്തക്ക വിധം മനസ്സിനെ പരിശീലിപ്പിക്കേണ്ടതുണ്ട്. എന്നാലേ ബദ്ധനായ ആത്മാവിന് രക്ഷയുള്ളൂ. വിഷയങ്ങളോടുള്ള ആകർഷണത്തിൽ സ്വയം അധപതിക്കരുത്. വിഷയങ്ങളാൽ എത്രമാത്രം ആകൃഷ്ടനാകുന്നുവോ അത്രത്തോളം ഒരാൾ ഭൗതിക അസ്തിത്വത്തിൽ കുടുങ്ങിപ്പോകും. കൃഷ്ണാവബോധത്തിൽ സദാ മനസ്സുറപ്പിക്കുകയാണ് ഈ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനുള്ള ഉത്തമ മാർഗം. ഈ നിർദ്ദേശത്തിന് ഊന്നൽ കൊടുക്കുകയാണ് ഹി എന്ന പദം. അതായത് ഒരാൾ നിശ്ചയമായും ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതിക്ക് മേൽ ആധിപത്യം ആഗ്രഹിക്കുന്ന, ഭൗതിക പ്രകൃതിക്ക് മേൽ ആധിപത്യം നേടാൻ ആഗ്രഹിക്കുന്ന മിഥ്യാഹങ്കാരവുമായിട്ട് മനസ്സ് ബന്ധപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് വാസ്തവത്തിൽ എന്താണ്? വിശുദ്ധനായ ആത്മാവ് ഭൗതിക ലോകത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ് ചെയ്യുന്നത്. ആത്മാവിടെ ഭൗതിക ലോകത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ ഈ ഭൗതിക പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആ മിഥ്യാഹങ്കാരം, അതുമായിട്ട് ആ മനസ്സ് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ആ ഭൗതിക ലോകത്തില് കുടുങ്ങിക്കിടക്കുകയാണ് ഈ ആത്മാവ്. അതുകൊണ്ട് ഈ ഭൗതിക പ്രകൃതിയുടെ തിളക്കത്തിൽ ആകൃഷ്ടമാകത്തക്ക വിധം മനസ്സിനെ പരിശീലിപ്പിക്കണം. അപ്പൊ നമ്മൾ എന്ത് വേണം? മനസ്സിനെ നമ്മൾ പരിശീലിപ്പിച്ച് കൊണ്ടുവരണം. ആ മനസ്സിനെ പരിശീലിപ്പിച്ച് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ ആത്മാവിനെ ഈ ബന്ധനത്തിൽ നിന്ന് നമുക്ക് രക്ഷിക്കാനായിട്ട്, ബദ്ധാത്മാവിനെ രക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ വിഷയത്തോടുള്ള ആകർഷണം കൊണ്ടാണ് ഇവിടെ എന്ത് വരുന്നത്? അധപതനം വരുന്നത്. ആ എത്രത്തോളം നമ്മളൊരു വിഷയത്തില് ഭൗതികമായ വിഷയങ്ങളിൽ ആകർഷനാകുന്നുവോ അത്രത്തോളം നമുക്ക് എന്ത് സംഭവിക്കും? നമ്മൾ ഇവിടെ ബന്ധനത്തിലായിക്കൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തിൽ നമ്മൾ സദാ നമ്മുടെ മനസ്സിനെ ഉറപ്പിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കണം. അപ്പൊ നമുക്കിവിടെ എന്ത് കിട്ടും? ആ ബന്ധനത്തിൽ നിന്ന് മോചനം കിട്ടും. അതിന് ഊന്നൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എന്ത് പറയണത്? ഹി എന്ന പദം പറയണത്. അതായത് ഒരാൾ നിശ്ചയമായിട്ടും ചെയ്യണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? കൃഷ്ണാവബോധത്തിൽ സദാ മനസ്സിനെ ഉറപ്പിക്കുക എന്നുള്ളതാണ് ഇവിടെ ചെയ്യേണ്ടത്. അപ്പൊ മനസ്സിനെ വെച്ചുകൊണ്ടാണ് നമ്മളിവിടെ എന്ത് ചെയ്യുന്നത്? ആത്മീയമായിട്ട് ഉയരാനായിട്ട് ശ്രമിക്കേണ്ടത്. അപ്പൊ അത് ഓരോരുത്തരും ചെയ്യണം എന്നാ പറഞ്ഞത്. നമ്മൾ ഓരോരുത്തരും സ്വന്തം മനസ്സിനെ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിന്റെ സഹായത്തോടെ ആത്മീയമായിട്ട് ഉയരാനായിട്ട് ഓരോരുത്തരും ശ്രമിക്കണം. അത് നമ്മളല്ലാണ്ട് ആരും ഇരുത്തില്ല, നമ്മൾ തന്നെ എന്ത് ചെയ്യണം? അതിന് ശ്രമിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ മനസ്സിനെ നിയന്ത്രിച്ചില്ലെങ്കിലോ നമ്മളത് അധപതനത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ നമുക്കവിടെ മോചനം നേടണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ആ മനസ്സുകൊണ്ടായിരിക്കണം നമ്മൾ അതിനെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. കാരണം ബന്ധനത്തിനും മോചനത്തിനും കാരണമാകുന്ന ഇവിടെ എന്ത് തന്നെയാണ്? മനസ്സ് തന്നെയാണ് എന്ന് പറഞ്ഞപ്പോ മനസ്സിനെ കൃഷ്ണാവബോധത്തിൽ സ്ഥിരമാക്കാം. അപ്പൊ നമുക്ക് എന്ത് സാധിക്കും? യഥാർത്ഥത്തിലുള്ള ഉയർച്ച നമുക്ക് അവിടെ നേടാനായിട്ട് സാധിക്കും. അപ്പൊ ആത്മീയമായ പുരോഗതി നമ്മുടെ എന്തിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്? നമ്മളെ ഈ മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ ആശ്രയിച്ച് നമുക്ക് ഇരിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിന് നമുക്ക് സാധിക്കും. നമുക്ക് എങ്ങനെയാണ്? ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഒക്കെ നമുക്ക് സാധിക്കും. പക്ഷെ ഇപ്പൊ നമ്മളുടെ മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മനസ്സിന്റെ
സഹായത്തോടെ നമ്മൾ സ്വയം ഉയരാനായിട്ട് ശ്രമിക്കണം. എപ്പോഴും ബന്ധുരാത്മാത്മനസ്തസ്യേനേത്മൈവാത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്തെ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഒറ്റ സുഹൃത്ത്. അത് ജയിക്കാത്തവനോ അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും നല്ല സുഹൃത്ത് ആരായിരിക്കും? മനസ്സായിരിക്കും. അത് സാധിച്ചില്ലെങ്കിലോ ആ മനസ്സായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ ശത്രു. അപ്പൊ മനസ്സിനെ ജയിച്ചാൽ നമ്മുടെ ഏറ്റവും വലിയ സുഹൃത്ത് മനസ്സായിരിക്കും. അതിന് കഴിഞ്ഞില്ലെങ്കിൽ മനസ്സ് നമ്മുടെ പരമശത്രുവുമായിരിക്കും. മനസ്സടക്കാൻ കഴിയാത്തവൻ തൻ്റെ പരമശത്രുവിനോടൊപ്പമാണ് എപ്പോഴും ജീവിച്ചു പോരുന്നതെന്നും അങ്ങനെ ജീവിതത്തെയും ജീവിത ലക്ഷ്യത്തെയും വ്യർത്ഥമാക്കുന്നുവെന്നും ഓർക്കണം. മനസ്സ് തനിക്ക് കീഴടങ്ങാത്ത ഒരു ശത്രുവായിരിക്കുന്ന കാലത്തോളം ഒരാൾക്ക് കാമം, ക്രോധം, ലോഭം, മോഹം എന്നിവയുടെ ചൊൽപ്പടിയിൽ നിൽക്കാനേ കഴിയൂ. അപ്പൊ മനസ്സിനെ കീഴടക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മനസ്സിനെ കീഴടക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ ആ പരമശത്രുവിൻ്റെ ഒപ്പം മനസ്സ് നമ്മളെ പരമശത്രുവായിട്ട് മാറും. ആ ശത്രുവിൻ്റെ ഒപ്പം നമ്മൾ മുഴുവൻ കാലം ജീവിച്ചു പോരേണ്ടതായിട്ട് വരും. മാത്രമല്ല അങ്ങനത്തെ ജീവിത ലക്ഷ്യത്തെയും വ്യർത്ഥമാണെന്ന് നമ്മൾ ഓർക്കുകയും വേണം. അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല നമ്മളെ ജീവിതം കൊണ്ട്. മനസ്സ് തനിക്ക് കീഴടങ്ങാത്തൊരു ശത്രുവായിരിക്കുന്ന കാലത്തോളം നമുക്ക് എന്താണ്? നമ്മൾ കാമക്രോധ ലോഭ മോഹത്തിൻ്റെ ഒക്കെ ചൊൽപ്പടിയിൽ നമുക്ക് നിൽക്കേണ്ടതായിട്ട് വരികയും ചെയ്യും. അപ്പൊ നമുക്ക് മനസ്സിനെ കീഴടക്കിയില്ലെങ്കിൽ നമ്മൾ പരമമായ ശത്രുവിൻ്റെ ഒപ്പം നമ്മൾ ജീവിക്കേണ്ടി വരുന്നു. മാത്രമല്ല നമ്മുടെ ജീവിതം തന്നെ വ്യർത്ഥമാകുന്നു. മാത്രമല്ല പിന്നെന്താണ്? കാമക്രോധ ലോഭ മോഹം ഇതിൻ്റെ ഒക്കെ അടിമയായിട്ട് നമ്മൾ നിൽക്കേണ്ടതായിട്ട് വരികയും ചെയ്യും. അപ്പോൾ മനസ്സിന് വിജയം കൈവരിച്ചാലോ എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായി കുടികൊള്ളുന്ന പരമപുരുഷനായ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ ജീവാത്മാവ് സ്വയം സന്നദ്ധനാകും. അപ്പൊ മനസ്സിന് വിജയിച്ചു കഴിഞ്ഞാല് സ്വാഭാവികമായിട്ടും എന്താണ്? ഭഗവാന്റെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനായിട്ട് ജീവാത്മാവ് സ്വയം സന്നദ്ധനാകും. ഹൃദയസ്ഥനായ പരമാത്മാവിനെ കണ്ടെത്താനും അവിടുത്തെ ആജ്ഞാനുസൃതം പ്രവർത്തിക്കാനും കളമെടുക്കലാണ് ഇപ്പൊ ശരിയായ യോഗാനുഷ്ഠാനം. അപ്പൊ മനസ്സിന് വിജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്താണ്? ആ ജീവാത്മാവ് സ്വയം സന്നദ്ധനാകാണ് ചെയ്യുന്നത്. എന്തിന്? ഭഗവാന്റെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ. മാത്രമല്ല ആ പരമാത്മാവിനെ കണ്ടെത്താനും ഭഗവാന്റെ ആജ്ഞയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കാനും സാധിക്കും. അതാണ് എന്ത്? യഥാർത്ഥ യോഗ എന്ന് പറയുന്നത്, യോഗാനുഷ്ഠാനം എന്ന് പറയുന്നത്. ഭഗവാനുമായിട്ട് ബന്ധപ്പെടാന്ന് പറഞ്ഞു അല്ലെ, കണക്ട് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ അതാണ് യഥാർത്ഥത്തിലുള്ള യോഗ. അപ്പൊ നേരെ കൃഷ്ണാവബോധം കൈക്കൊള്ളുന്നവർ ഭഗവത് ആജ്ഞയ്ക്ക് മുന്നിൽ പൂർണ്ണമായിട്ട് സ്വാത്മാർപ്പണം ചെയ്യുക സ്വാഭാവികമാണ്. അപ്പോൾ കൃഷ്ണാവബോധം കൈക്കൊള്ളുന്നവര് ചെയ്യും? ഭഗവത് ആജ്ഞയ്ക്ക് മുന്നിൽ സ്വാഭാവികമായിട്ടും എന്താണ്? പരിപൂർണമായിട്ട് സ്വാത്മാർപ്പണം ചെയ്യും. സ്വന്തം ശരീരവും ആത്മാവും മനസ്സും എല്ലാം ഭഗവാന് സമർപ്പിക്കുന്നത് സ്വാഭാവികമാണ്. കാരണം അവരെല്ലാതും ഭഗവാന്റെ സമർപ്പണം, ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന അതായത് കൃഷ്ണാവബോധത്തിലുള്ളവര് ഭഗവാന്റെ സേവയിലെ മനസ്സിനെയും ശരീരത്തിനെയും ആത്മാവിനെയും ഉൾപ്പെടുത്തുന്നത് സ്വാഭാവികമായിട്ടുള്ളതാണ്. എങ്ങനെയുള്ളവര്? കൃഷ്ണാവബോധം കൈക്കൊണ്ടിട്ടുള്ളവർ. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? യോഗത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് എന്താണ്? മനസ്സിനെ നിയന്ത്രണം. അത് മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിച്ചാലാണ് നമുക്കത് ചെയ്യാനായിട്ട്, യോഗത്തിന്റെ അടിത്തറയായിട്ട് നമുക്കതിനെ പറയാനായിട്ട് സാധിക്കും. ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോഹോ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരാൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നുപോലെ തന്നെയാണ്. അപ്പൊ മനസ്സിനെ കീഴടക്കി കഴിഞ്ഞാൽ അവർക്ക് എന്ത് കിട്ടും? ശാന്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം എങ്ങനെയാണ്? ഒരേപോലെയായിരിക്കും. അപ്പൊ പരമാത്മാ സാക്ഷാത്കാരം ലഭിക്കുകയാണ് അങ്ങനെയുള്ളവർക്ക് അല്ലെ. അപ്പൊ അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് ഈ ഭൗതികമായിട്ടുള്ളതൊന്നും ആരെ ബാധിക്കില്ല? ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. ചൂടും തണുപ്പും സുഖവും ദുഃഖവും മാനവും അപമാനം ഒന്നും ആ വ്യക്തിയെ ബാധിക്കില്ല. അതായത് ഭൗതികമായ സാഹചര്യങ്ങളൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. മനസ്സ് ഉത്തമ പ്രകൃതിയിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അയാൾക്ക് പരമകൽപ്പന അനുസരിക്കുകയല്ലാതെ വേറെ വഴിയില്ല. ഉന്നതമായ നിർദ്ദേശത്തെ മനസ്സ് സ്വീകരിക്കുകയുള്ളൂ, അതിന് വഴങ്ങുകയും വേണം. പരമാത്മാവിന്റെ നിർദ്ദേശം തനിയെ അനുസരിച്ചു കൊള്ളുമെന്നതാണ് മനോനിയന്ത്രണത്തിന്റെ ഫലം. കൃഷ്ണാവബോധത്തിൽ ഒരാൾക്ക് ഈ അതീന്ദ്രിയാവസ്ഥ ഉടനെ കൈവരുന്നത് കൊണ്ട് ആ ഭക്തനെ സുഖദുഃഖങ്ങൾ, ശീതോഷ്ണങ്ങൾ എന്നിങ്ങനെയുള്ള ഭൗതിക ജീവിതത്തിലെ ദ്വന്ദ്ങ്ങൾ ബാധിക്കുകയില്ല. പ്രായോഗികമായ സമാധി അല്ലെങ്കിൽ പരമാത്മാവിൽ മുഴുകുക എന്നതാണ് ഈ അവസ്ഥ.
അപ്പൊ മനസ്സ് ഉത്തമ പ്രകൃതിയിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അയാൾക്ക് എന്തുണ്ടാവില്ല, അയാൾക്ക് പരമകൽപ്പന അനുസരിക്കുകയല്ലാതെ വേറെ വഴിയില്ല. അപ്പൊ മനസ്സ് ഉത്തമ പ്രകൃതിയിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അപ്പോൾ ആ വ്യക്തിക്ക് എന്തുണ്ടാവില്ല, ഭഗവാന്റെ കൽപ്പനകൾ അനുസരിക്കാന്നല്ലാതെ വേറൊരു വഴിയും മനസ്സിന് ആ വ്യക്തിക്ക് ഇല്ല. ഉന്നതമായ നിർദ്ദേശത്തെ മനസ്സ് സ്വീകരിക്കുകയുള്ളൂ, അതിന് വഴങ്ങുകയും വേണം. പരമാത്മാവിന്റെ നിർദ്ദേശം തനിയെ അനുസരിച്ചു കൊള്ളുമെന്നതാണ് മനോനിയന്ത്രണത്തിന്റെ ഫലം. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കേണ്ട ഒരു ഗുണം എന്താണ്? ഓട്ടോമാറ്റിക്കലി ഭഗവാന്റെ കൽപ്പനകളെ അതനുസരിക്കും എന്നുള്ളതാണ് മനസ്സിനെ നിയന്ത്രിക്കുന്നതിന്റെ പ്രധാന ഫലം എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തിൽ ഒരാൾക്ക് ഈ അതീന്ദ്രിയ അവസ്ഥ ഉടനെ കൈവരിക്കുന്നത് കൊണ്ട് ആ ഭക്തനെ സുഖദുഃഖങ്ങളോ ശീതോഷ്ണങ്ങളോ ഇങ്ങനെയുള്ള ഭൗതിക ജീവിതത്തിലെ ദ്വന്ദ്ങ്ങളൊന്നും ബാധിക്കുന്നില്ല. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാൻ നമുക്ക് കൃഷ്ണാവബോധത്തില് എളുപ്പത്തിൽ സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ കൃഷ്ണാവബോധത്തിൽ ഈ അതീന്ദ്രിയ അവസ്ഥ കൈവരിക്കാൻ സാധിക്കുന്നത് കൊണ്ട് ആ ഭക്തനെ എന്ത് ബാധിക്കുന്നില്ല? സുഖദുഃഖങ്ങൾ ബാധിക്കുന്നില്ല, ശീതോഷ്ണങ്ങൾ ബാധിക്കുന്നില്ല, ഒന്നും ആ വ്യക്തിയെ ഭൗതിക ജീവിതത്തിലെ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ആ വ്യക്തിയെ സാഹചര്യങ്ങള് അനുകൂലമായാലും പ്രതികൂലമായാലും അതൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. പ്രായോഗികമായ സമാധി അല്ലെങ്കിൽ പരമാത്മാവിൽ മുഴുകുക എന്നതാണ് ഈ അവസ്ഥ. ഈ അവസ്ഥയെ നമുക്ക് എന്ത് പറയാം? പ്രായോഗികമായിട്ട് സമാധി എന്ന് പറയാം, അതല്ലെങ്കിൽ പരമാത്മാവിൽ മുഴുകുക എന്നും പറയാം ഈ അവസ്ഥയെ. ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കുടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമാലോഷ്ടാശ്മകാഞ്ജനഃ. ജ്ഞാനം കൊണ്ടും ആത്മസാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാരനിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും ഒന്നുപോലെ തന്നെയാണ്. ഇവിടെ പറയുന്നത് ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായിട്ടുള്ള വ്യക്തി, ആ വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ആത്മസാക്ഷാത്കാര നിഷ്ഠനായിട്ടുള്ള യോഗി എന്ന് പറഞ്ഞു. അപ്പൊ ശാസ്ത്രജ്ഞാനോ ആത്മസാക്ഷാത്കാരം കൊണ്ട് ഒരു വ്യക്തി സംതൃപ്തനാകുകയാണെങ്കിൽ അയാളെ നമുക്ക് എന്ത് പറയാം? യോഗി എന്ന് പറയാം. ആ യോഗി എങ്ങനെയാണ്? ആത്മസംയമയായിട്ടുള്ള അയാള് അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നതാണ്. ആ വ്യക്തിക്ക് എന്തുണ്ടാവില്ല? ഭൗതികതയിലല്ല അഭൗതികതയിലാണ് ആ വ്യക്തി സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയിൽ എന്താണ്? കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒരുപോലെ തന്നെയാണ്. അയാളുടെ ദൃഷ്ടിയില് കല്ലായാലും മണ്ണായാലും സ്വർണ്ണായാലും എല്ലാം ഒരുപോലെയാണ്. കാരണം അയാൾക്ക് എന്തില്ല? ഭൗതികമായ വസ്തുക്കളോടുള്ള ആകർഷണം ആ വ്യക്തിക്കില്ല. ആ ഭൗതികതയിലാണ് ആ വ്യക്തി സ്ഥിതി ചെയ്യുന്നത്. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായിട്ട് നിയന്ത്രിച്ച വ്യക്തിയാണ് ആ വ്യക്തി. അയാള് യഥാർത്ഥ സംതൃപ്തി അനുഭവിക്കുന്ന വ്യക്തിയാണ്. കൃഷ്ണാവബോധത്തിലുള്ളത് കൊണ്ട് യഥാർത്ഥ സംതൃപ്തി അനുഭവിക്കുന്ന വ്യക്തിയായിരിക്കും ആ വ്യക്തി. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാവബോധം ഉദിക്കില്ല. അതിന് വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണം. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. ശുദ്ധ ഭക്തിപൂർവമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പരിപൂർണതയിൽ എത്തിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് എന്ത്? ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പൊ ലൗകികമായ പാണ്ഡിത്യം കൊണ്ട് ആർക്കും എന്ത് സാധിക്കില്ല? കൃഷ്ണാവബോധം ഉദിക്കില്ല. അതിനെന്ത് വേണം? നമ്മളൊരു ഭക്തനുമായിട്ട് വിശുദ്ധ പ്രജ്ഞനായിട്ടുള്ള ഒരാളായിട്ട് സഹവസിക്കാനുള്ള ഒരു ഭാഗ്യം നമുക്ക് ഉണ്ടാകണം. ഭഗവാന്റെ കരുണ മൂലം ആ ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച വ്യക്തിയാണ് ആര്? കൃഷ്ണാവബോധമാർന്ന ഭക്തൻ എന്ന് പറയുന്നത്. ആ വ്യക്തി ശുദ്ധ ഭക്തിപൂർവമായിട്ടുള്ള സേവനത്തിൽ സംതൃപ്തനായിരിക്കും. ജ്ഞാന സാക്ഷാത്കാരം അയാൾ എന്തിലേക്ക് എത്തിക്കുകയും ചെയ്യും? പരിപൂർണതയിലേക്ക് എത്തിക്കുകയും ചെയ്യും. സുഹൃത്മിത്രാരുദാസീനാം അത്യസ്ഥാക്ഷേഷു ബന്ധുഷു സാധുഷോപി പാപേഷു സമബുദ്ധിർവിശിഷ്യത്തെ. സ്വന്തം സുഹൃത്തുക്കൾ, ഗുണകാംക്ഷികൾ, ശത്രുക്കൾ, ഉദാസീനന്മാർ, ഈർഷ്യാലുക്കൾ, ബന്ധുക്കൾ, സജ്ജനങ്ങൾ, പാപികൾ എന്നിവരെയെല്ലാം സമഭാവനയോടെ വീക്ഷിക്കുന്നവർ അല്പം കൂടി പുരോഗതി നേടിയവരാണ്. അപ്പോൾ ഇനി ഈ പറഞ്ഞവര്, അതായത് സ്വന്തം സുഹൃത്തുക്കളെ, ശത്രുക്കളെ, അതുപോലെ തന്നെ ഉദാസീനരായിട്ടുള്ളവര്, ബന്ധുക്കള്, പാപികള്, സജ്ജനങ്ങള്, ഇവരെല്ലാം സമഭാവനയോടെ കാണുന്നവർ, അങ്ങനെയുള്ളവരാരാണ്? അല്പം കൂടി പുരോഗതി നേടിയവരാണ്. അപ്പൊ അങ്ങനെയുള്ളവര് എല്ലാവരും ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കുന്നവരാണ്. അതുപോലെ തന്നെ അവർക്ക് എന്തറിയാം? അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ഈ വ്യക്തിയുടെ ഈ പുറം കാണുന്നതല്ല
എന്ത് ആത്മീയമായ സ്വഭാവം, ഉള്ളിലെ വ്യത്യാസമാണ് ഈ പുറത്ത് കാണുന്നതല്ല എന്നുള്ളത് ആർക്കറിയാം? ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക് സമദർശനം, എല്ലാവരെയും ഒരേപോലെ കാണാനായിട്ട് സാധിക്കത് ആത്മസാക്ഷാത്കാരം നേടിയതിന്റെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് എന്ത് പറയാം? ഇത് പറയാൻ സാധിക്കും, എല്ലാവരെയും ഒരേപോലെ കാണാനായിട്ട് സാധിക്കുന്നത്. യോഗി യുഞ്ജീത സതത ആത്മാനം രഹസി സ്ഥിതഃ ഏകാകീയത ചിത്താത്മാ നിരാശീരാ പരിഗ്രഹ. ഒരു അതീന്ദ്രിയ ജ്ഞാനി എപ്പോഴും തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയെ പരമപുരുഷനുമായുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തണം. വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയും മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുകയും വേണം. അയാൾക്ക് യാതൊന്നിലും ആശയോ മമതയോ തോന്നരുത്. അപ്പൊ ഒരു അതീന്ദ്രിയ ജ്ഞാനി എങ്ങനെയാ ചെയ്യേണ്ടത്? ധ്യാനയോഗിയുടെ, ഒരു ധ്യാനത്തിലിരിക്കുന്ന യോഗിയുടെ ജീവിത രീതിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ അതീന്ദ്രിയ ജ്ഞാനി, നമ്മളിപ്പോ പറയുന്നത് മുഴുവൻ യോഗയെ കുറിച്ചാണല്ലോ. അപ്പൊ ആ യോഗയിലിരിക്കുന്ന വ്യക്തി, ധ്യാനയോഗത്തിലിരിക്കുന്ന വ്യക്തിയുടെ ജീവിതം എങ്ങനെയാണെന്ന് പറയാണ്. എപ്പോഴും എങ്ങനെയായിരിക്കണം? ശരീരവും ആത്മാവും മനസ്സും ഇതിനെ പരമപുരുഷനുമായിട്ടുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തണം. പിന്നെ എങ്ങനെയാണ്? വിജനമായ സ്ഥലത്ത്, അതായത് ഏകാന്തമായ സ്ഥലത്ത്, ശാന്തമായ സ്ഥലത്ത് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് മനസ്സിനെ നിയന്ത്രിക്കണം. ശ്രദ്ധയോടുകൂടി മനസ്സിനെ നിയന്ത്രിക്കുക, മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. ഒന്നിനും ആ വ്യക്തിക്ക് എന്തുണ്ടാവില്ല? ആശയം ഉണ്ടാവില്ല, മമതയും ഉണ്ടാവില്ല. ഒന്നിനോടും ആശയങ്ങൾ ഉണ്ടാവില്ല, മമതകൾ ഉണ്ടാവില്ല, എല്ലാതും ഉപേക്ഷിക്കുക. സർവ്വതും കൃഷ്ണന്റേതാണെന്നും കൃഷ്ണാവബോധമാർന്ന ഭക്തന് നന്നായി അറിയാം. അതുകൊണ്ട് അയാൾ സ്വാർത്ഥ ലാഭോന്മുഖങ്ങളായിട്ടുള്ള ചിന്തകളിൽ നിന്ന് മുക്തനാകുന്നു. അപ്പൊ എല്ലാതും ഭഗവാന്റേതാണെന്ന് ആർക്കറിയാം? ഈ കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിക്ക് അറിയാനായിട്ട്. അപ്പൊ അതുകൊണ്ട് അയാൾക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? തൻ്റെതാണെന്നുള്ള ആ സ്വാർത്ഥ ലോഭത്തിന്റെ ചിന്തകളൊന്നും ആ വ്യക്തിയിൽ ഉണ്ടാകില്ല. തനിക്കായിട്ട് എന്തെങ്കിലും ഒന്നും അയാൾ ആഗ്രഹിക്കാറും ഉണ്ടാവില്ല. കാരണം കൃഷ്ണാവബോധമുള്ള വ്യക്തിയുടെ ലക്ഷണങ്ങളാണത്. തനിക്ക് തൻ്റെതെന്ന രീതിയിൽ അയാൾ ഒന്നും ആഗ്രഹിക്കില്ല. കൃഷ്ണാവബോധപൂർവമായ ആവശ്യമായ സ്വീകരിക്കാനും അനുയോജ്യങ്ങളല്ലാതെ ത്യജിക്കാനും അയാൾക്ക് സാധിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തിന് ആവശ്യമായ കാര്യങ്ങൾ സ്വീകരിക്കുന്നു, അല്ലാത്തതിന് ത്യജിക്കാനും അയാൾക്ക് അറിയാൻ സാധിക്കും. ഇന്ദ്രിയങ്ങൾക്ക് അതീതനായതുകൊണ്ട് തന്നെ അയാൾ എപ്പോഴും എങ്ങനെയാണ്? ഭൗതിക വിഷയങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കും. കൃഷ്ണാവബോധം നേടാത്തവരോട് ബന്ധപ്പെടാതെ ഏകാഗിയായിട്ട് ജീവിക്കും. അയാൾ എപ്പോഴും എങ്ങനെയായിരിക്കും? ഭക്തന്മാരുമായിട്ടുള്ള സംഘമായിരിക്കും അയാൾ എപ്പോഴും ആഗ്രഹിക്കുന്നത്. അഭക്തന്മാരുമായിട്ട് എപ്പോഴും ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്യും. കൃഷ്ണാവബോധം മാറുന്ന വ്യക്തി ഒരു തികവുറ്റ യോഗിയായിരിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി ആരായിരിക്കും? ഭക്തനാണ്. അതുപോലെ തന്നെ യഥാർത്ഥ യോഗിയും കൂടി ആയിരിക്കും ആര്? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത്. ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യ സ്ഥിരമാസാനമാത്മനഃ നാത്യുച്ഛിതം നാതി നീചം ചൈലാജീന കുശോത്തരം തത്രൈകാഗ്രം മനഃ കൃത്വാ യഥാ ചിത്തേന്ദ്രിയ ക്രിയഃ ഉപാവിശ്വാസിനെ യുഞ്ജ്യാത് യോഗമാത്മാവിശുദ്ധയേ. ഇവിടെ എന്താ പറയുന്നത്? യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുന്നവർ, അപ്പോൾ അനുയോജ്യമായിട്ട് യോഗത്തിന് ഇരിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചാണ് പറയണത്. ആ യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുന്നവർ എന്ത് ചെയ്യണം? ഒരു വിജനമായ സ്ഥലത്ത് പോയിട്ട് അവിടെ നിലത്ത് കുശപ്പുല്ല് വിരിക്കുക. കുശപ്പുല്ല് എന്ന് വെച്ചാൽ ദർഭപ്പുല്ല് വിരിച്ച് അതിനു മീതെ മാൻതോലും അതിനു മീതെ വസ്ത്രവും വിരിക്കുക. ഇരിപ്പിടം എങ്ങനെ ആവരുത്? വളരെ ഉയർന്നതാവാൻ പാടില്ല, വളരെ താഴ്ന്നതും ആവാൻ പാടില്ല. അപ്പൊ അവിടുത്തെ പരിസരം എങ്ങനെയായിരിക്കണം? വിശുദ്ധമായ പരിസരമായിരിക്കണം, നല്ല വൃത്തിയുള്ള നീറ്റായിട്ടുള്ള സ്ഥലമായിരിക്കണം. യോഗി ഈ ആസനത്തിൽ ഉറച്ചിരുന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്ര ചിത്തനായിട്ട് ആത്മശുദ്ധീകരണത്തിന് വേണ്ടി യോഗം അനുഷ്ഠിക്കണം. അപ്പൊ അവിടെ എന്ത് വേണം? അങ്ങനെയുള്ള സ്ഥലത്ത് ഇരുന്നു കൊണ്ട് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്ര ചിത്തതയോട് കൂടിയിട്ട് ആത്മശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് യോഗം അനുഷ്ഠിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആ ധ്യാനത്തിൽ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ വേണ്ടത്? സ്ഥിരമായിട്ടിരുന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കണം. ധ്യാനത്തിന്റെ ലക്ഷ്യം എന്തായിരിക്കും? നമ്മുടെ ആത്മശുദ്ധീകരണമാണ് നമ്മുടെ ലക്ഷ്യം. ആ ചഞ്ചലമായിട്ടുള്ള നമ്മുടെ മനസ്സിനെ ഭഗവാനിൽ, പരമാത്മാവിൽ കേന്ദ്രീകരിക്കണം. അപ്പൊ ഇന്ദ്രിയത്തിനെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മൾ എന്താണ്? ധ്യാനം ചെയ്യാണ്. അപ്പോഴാണ് നമുക്ക് അവിടെ എന്ത് വരുന്നത്? വിജയം കൈവരിക്കാനായിട്ട് സാധിക്കുന്നത്. ആത്മനിയന്ത്രണമോ മനസ്വസ്ഥതയോ ഇല്ലാത്തവർക്ക് ധ്യാനം ശീലിക്കാനാവില്ല. അപ്പോൾ എന്ത് വേണം ഇവിടെ? ആത്മനിയന്ത്രണം അത്യാവശ്യമാണ്, സ്വസ്ഥതയും അത്യാവശ്യമാണ്. അതില്ലാത്തവർക്ക് എന്ത് സാധിക്കില്ല? ധ്യാനം ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് കലിയുഗത്തിലെ മനുഷ്യർ പൊതുവെ അല്പായുസ്സുകളും ആത്മീയ ബോധം കുറഞ്ഞവരും വിവിധ ക്ലേശങ്ങളിൽ അസ്വസ്ഥരുമായി കാണപ്പെടുന്നതെന്ന് ബൃഹത് നാരദീയ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആത്മാവബോധത്തിലുള്ള അത്യുത്തമോപായം ഭഗവത് നാമോച്ചാരണം എന്ന വസ്തുതയും ഇതിൽ പ്രസ്താവിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നത് എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ഏറ്റവും
ആത്മനിയന്ത്രണവും മനസ്വസ്ഥതയും ഇല്ലാത്തവർക്ക് ധ്യാനം പരിശീലിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് കലിയുഗത്തിലെ മനുഷ്യർ പൊതുവെ എങ്ങനെയാണ്? അല്പായുസുക്കളാണ്, ആത്മീയ ബോധം കുറഞ്ഞവരാണ്, പലതരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരും കൊണ്ട് അസ്വസ്ഥതയായി കാണപ്പെടുന്നവരാണ് ആര്? കലിയുഗത്തിലെ മനുഷ്യരെല്ലാം തന്നെ. അത് ബൃഹത് നാരദീയ പുരാണത്തിൽ അതുകൊണ്ട് എന്താ പറഞ്ഞിരിക്കുന്നത്? ബൃഹത് നാരദീയ പുരാണത്തില് പറഞ്ഞിരിക്കുന്നത് ആത്മാവബോധത്തിനുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള ഉപായം എന്ന് പറയുന്നത് ഭഗവാന്റെ നാമോച്ചാരണമാണെന്ന് വസ്തുത അതിൽ പറയുന്നുണ്ട്. ഹരേർ നാമൈവ കേവലം കലോ നാസ്തൈവ ഗതിരന്യത എന്ന് പറഞ്ഞത്. അതല്ലാതെ വേറൊരു വഴിയില്ല എന്ന് എടുത്തു പറയാണ്. കാരണം ഈ കലിയുഗം എന്ന് പറയുന്നത് കലഹത്തിന്റെ യുഗമാണ്, കാപ്പട്യത്തിന്റെ യുഗമാണ്. അപ്പൊ ഈ യുഗത്തില് ഭഗവാന്റെ നാമം ഉച്ചരിക്കാന്നല്ലാതെ വേറൊരു വഴിയില്ല എന്ന്, അതായത് 3 പ്രാവശ്യം തീർത്ത് പറയാണ്. അത് മാത്രമേ നമുക്ക് കലിയുഗത്തിൽ ഒരു പോംവഴിയായിട്ടുള്ളൂ. സമം കായശിരോ ഗ്രീവം ധാരയന്നാചലം സ്ഥിരഃ സംപ്രേക്ഷ്യ നാസികാഗ്രം സ്വം ദിശ്ചാനാവലോകയൻ പ്രശാന്താത്മവിഗതഭിർബ്രഹ്മചാരീ വ്രതേ സ്ഥിതഃ മനസ്സംയമ്യമച്ചിത്തോ യുക്ത ആസീത മത്പരഃ. തന്റെ ശരീരവും കഴുത്തും, ഇനി എന്താ പറയുന്നത്? ആ വ്യക്തിയുടെ ശരീരത്തിന്റെ ആ ഭാവം എങ്ങനെയായിരിക്കണം എന്ന് പറയാണ്. ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട് യോഗി നാസാഗ്രത്തിൽ ദൃഷ്ടി ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട് എന്ത് വേണം? നാസത്തിന്റെ അഗ്രത്തിലേക്ക്, മൂക്കിന്റെ തുമ്പത്തേക്ക് ദൃഷ്ടി ഉന്നണം. പിന്നെന്താണ്? സ്വസ്ഥമായിട്ടും നിയന്ത്രിതമായിട്ടുള്ള മനസ്സോടുകൂടി നിർഭയനായിട്ട് ബ്രഹ്മചര്യാനിഷ്ഠനായിട്ട് സ്വന്തം ഹൃദയത്തിലിരിക്കുന്ന ആ ഭഗവാനെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് ഗ്രഹിച്ച് ധ്യാനിക്കണം. അപ്പൊ ഭഗവാൻ പറയുന്നത് ഇനി അടുത്തത് എന്ത് ചെയ്യണം? ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തുക, നേരെ നിവർത്തിയിരിക്കുക. അതിനുശേഷം എന്ത് വേണം? മൂക്കിന്റെ തുമ്പത്തേക്ക്, മൂക്കിന്റെ അറ്റത്തേക്ക് നമ്മളെ ദൃഷ്ടി മൂക്കിന്റെ അഗ്രഭാഗത്തേക്ക് വരുത്തണം. പിന്നെ സ്വസ്ഥമായിട്ട്, വേറൊരുത്തിനും ശ്രദ്ധിക്കാൻ പാടില്ല, സ്വസ്ഥമായിട്ട് നിയന്ത്രിതമായ മനസ്സോട് കൂടിയിട്ട് ഭയമില്ലാതെ, അതിനാണ് നമ്മൾ എവിടെ ഇരിക്കുന്നു പറഞ്ഞത്? ശുദ്ധമായ പരിസരമായിരിക്കണം എന്നൊക്കെ പറഞ്ഞു അല്ലേ നമ്മള്. കാരണം വൃത്തിയുള്ള ശുദ്ധമായ പരിസരമാണെങ്കിൽ നമുക്ക് നമ്മൾ താഴെ ഇരിക്കുന്നത്, അപ്പൊ നമുക്ക് നല്ല നീറ്റായിട്ടുള്ള സ്ഥലത്തേക്ക്, അപ്പൊ ഭയമൊന്നുമില്ലാതെ നിർഭയനായിട്ട് ബ്രഹ്മചര്യാനിഷ്ഠനായിട്ട് ബ്രഹ്മചര്യ വ്രതത്തോടു കൂടി സ്വന്തം ഹൃദയത്തിലുള്ള എന്നെ ഭഗവാനെ എന്ത് ചെയ്യണം? ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് വിചാരിച്ചുകൊണ്ട് ധ്യാനിക്കണം. അപ്പൊ ഭഗവാനിൽ പൂർണ്ണമായിട്ടും ധ്യാനിക്കുക എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. പരമാത്മാവായി ചതുർഭുജനായ വിഷ്ണുവിന്റെ രൂപത്തിൽ സർവ്വജീവികളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന കൃഷ്ണനെ അറിയുകയാണ് ജീവിതത്തിന്റെ ഉദ്ദേശം. യോഗം എന്നത് സ്ഥാനീയ വിഷ്ണുവിനെ ഈ നിലയിൽ കണ്ടറിയാനുള്ള പരിശീലനമല്ലാതെ മറ്റൊന്നുമല്ല. ഹൃദയാന്തസ്ഥിതനായ കൃഷ്ണന്റെ പരിപൂർണ പ്രതീകമാണ് ഈ സ്ഥാനീയ വിഷ്ണുമൂർത്തിയെ സാക്ഷാത്കരിക്കാൻ ഉദ്ദേശിക്കാതെ മിഥ്യായോഗചര്യയിൽ ഏർപ്പെടുന്നവർ സമയം പാഴാക്കുകയാണ് ചെയ്യുന്നത്. കൃഷ്ണനാണ് ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. സ്വഹൃദയസ്ഥനായ വിഷ്ണുമൂർത്തി യോഗാ പരിശീലനത്തിന്റെ വിഷയവും. ഇവിടെ പറയുന്നത് പരമാത്മാവായിട്ട് ചതുർഭുജനായ വിഷ്ണുവിന്റെ രൂപത്തില് സർവ്വജീവികളുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാനെ അറിയുക എന്നുള്ളതാണ് എന്ത്? ജീവിതത്തിന്റെ ഉദ്ദേശം. നമ്മൾ എന്ത് വേണം? പരമാത്മാവായിട്ടിരിക്കുന്ന നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ ചതുർഭുജനായിട്ടുള്ള ഭഗവാനെ അറിയുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം. യോഗം എന്നത് സ്ഥാനീയ വിഷ്ണുവിനെ ഈ നിലയിൽ കണ്ടറിയാനുള്ള പരിശീലനമല്ലാതെ മറ്റൊന്നല്ല. അപ്പൊ ഭഗവാനെ അറിയുക, ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുക എന്നുള്ളതാണ് എന്ത്? യോഗം എന്നും കൊണ്ടതും ഉദ്ദേശിക്കുന്നത്. ഹൃദയന്തസ്ഥിതനായ കൃഷ്ണന്റെ പരിപൂർണ പ്രതീകമാണ് ആര്? ഈ വിഷ്ണുമൂർത്തി. അപ്പൊ നമുക്കറിയാം പരമാത്മാവായിട്ട് നമ്മൾ ഉള്ളിലിരിക്കുന്നത് ആ ശംഖുചക്ര ഗദാപത്മത്തോട് കൂടിയ ആ ചതുർഭുജ രൂപനായിട്ടുള്ള വിഷ്ണുമൂർത്തിയാണ്. ആ വിഷ്ണുമൂർത്തിയെ സാക്ഷാത്കരിക്കാതെ മിഥ്യായോഗചര്യയിൽ ഏർപ്പെടുന്നവൻ സമയം പാഴാക്കാണ് ചെയ്യുന്നത്. ആ വിഷ്ണുമൂർത്തിയെ പരമാത്മാവിനെ സാക്ഷാത്കരിക്കാതെ മിഥ്യായോഗചര്യയിൽ ഏർപ്പെടുന്നവർ വെറുതെ സമയം പാഴാക്കാണ് ചെയ്യുന്നത്. കാരണം ഭഗവാനാണ് നമ്മുടെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. ആ സ്വഹൃദയസ്ഥനായ വിഷ്ണുമൂർത്തി യോഗാ പരിശീലനത്തിന്റെ വിഷയം. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം ഭഗവാനാണ്. ആ യോഗാ പരിശീലനത്തിന്റെ ലക്ഷ്യം എന്താണ്? അത് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ ഭഗവാനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്, ഭഗവാൻ അറിയുക എന്നുള്ളതാണ്. നിയന്ത്രിതാത്മാവായ
ഗൃഹസ്ഥ ബ്രഹ്മചാരിയെ ഭക്തി പ്രസ്ഥാനത്തിൽ സ്വീകരിച്ചേക്കാം, എന്നാൽ അവരെ ജ്ഞാനധ്യാന യോഗ പ്രസ്ഥാനക്കാർ സ്വീകരിക്കുകയില്ല തന്നെ. അവർക്ക് പൂർണ്ണമായ ബ്രഹ്മചര്യം തന്നെ ആവശ്യമാണ്. അപ്പൊ നിയന്ത്രിതാത്മാവായിട്ടുള്ള ഗൃഹസ്ഥ ബ്രഹ്മചാരിയെ ഭക്തി പ്രസ്ഥാനത്തിൽ സ്വീകരിക്കും. നിയന്ത്രിതാത്മാവായിട്ടുള്ള ഗൃഹസ്ഥ ബ്രഹ്മചാരിയെ ഭക്തി പ്രസ്ഥാനത്തിൽ സ്വീകരിക്കും. പക്ഷെ എവിടെ സ്വീകരിക്കില്ല? ജ്ഞാന ധ്യാന യോഗ പ്രസ്ഥാനക്കാരെ അവർ സ്വീകരിക്കില്ല. കാരണം എന്താണ് പറഞ്ഞത്? പൂർണ്ണമായ ബ്രഹ്മചര്യം തന്നെ അവിടെ ആവശ്യമാണ്. അതുകൊണ്ട് അവിടെ സ്വീകരിക്കില്ല. തികച്ചും കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾക്ക് വിഗതഭി നിർഭയനാകാൻ കഴിയൂ. ഭക്തനായ ജീവാത്മാവ് സ്മൃതി വൈകല്യം മൂലം കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധത്തെ വിസ്മരിച്ചതിനാൽ സംഭീതനാണ്. കൃഷ്ണാവബോധം മാത്രമാണ് നിർഭയതയ്ക്ക് അടിസ്ഥാനം. അതുള്ള ഭക്തന് പരിപൂർണമായ പരിശീലനം സാധ്യമാകൂ. അപ്പൊ കൃഷ്ണാവബോധം ഉദിച്ചൊരു വ്യക്തിക്ക് മാത്രമേ ആരാകാൻ സാധിക്കുള്ളൂ? നിർഭയനാകാനായിട്ട് സാധിക്കുള്ളൂ. ഭക്തനായ ജീവാത്മാവ് സ്മൃതി വൈകല്യം സംഭവിച്ചത് കൊണ്ട് കൃഷ്ണനും താനുമായിട്ടുള്ള ബന്ധത്തെ വിസ്മരിച്ചത് കൊണ്ട് എങ്ങനെയായിരിക്കും? സംപ്രീതനായിരിക്കും. അതേപോലെ തന്നെ കൃഷ്ണാവബോധം മാത്രമാണ് നമുക്ക് എന്ത്? നിർഭയതയ്ക്ക് അടിസ്ഥാനമായിട്ട് വരുന്നത് കൃഷ്ണാവബോധമാണ്. കൃഷ്ണാവബോധം ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ എന്തില്ല? ഭയമില്ല. അതുള്ള ഭക്തന് പൂർണ്ണമായിട്ട് പരിശീലനം സാധിക്കുകയും ചെയ്യും. ഹൃദയസ്ഥനായ ഈശ്വരന്റെ സാക്ഷാത്കാരമാണ് യോഗാനുഷ്ഠാനത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്നിരിക്കെ കൃഷ്ണാവബോധം ഉദിക്കുമ്പോൾ തന്നെ അയാൾക്ക് ഉത്തമ യോഗിയായി കഴിഞ്ഞെന്നും കരുതാൻ പറ്റും. അപ്പോൾ നമ്മളെ ഈശ്വര ഭഗവാന്റെ സാക്ഷാത്കാരം അതാണ് എന്ത്? യോഗത്തിന്റെ പരമമായ ലക്ഷ്യം. അപ്പോൾ കൃഷ്ണാവബോധം ഉദിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ആരായിട്ട് തീരാൻ സാധിക്കും? ഒരു ഉത്തമ യോഗിയായിട്ട് മാറാനായിട്ട് സാധിക്കും. യുഞ്ജന്നേവം സദാത്മാനം യോഗി നിയതമാനസഃ ശാന്തിം നിർവാണ പരമമത്സംസ്ഥാമധിഗച്ഛതി. ഇങ്ങനെ മനസ്സ്, ശരീരം, പ്രവർത്തനങ്ങൾ എന്നിവരെ നിരന്തരം ചൊൽപ്പടിയിൽ നിർത്തിക്കൊണ്ട് ആത്മനിയന്ത്രണം സാധിച്ച അതീന്ദ്രിയജ്ഞാനി ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ദൈവ സാമ്രാജ്യം പൂകുന്നു. അപ്പൊ അങ്ങനെ എന്ത് സാധിക്കും ഒരു യോഗിക്ക്? ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഫലം അതാണ് ഇവിടെ പറയുന്നത്. മനസ്സിനെയും ശരീരത്തിനെയും പ്രവർത്തനങ്ങളെല്ലാം ചൊൽപ്പടിയിൽ നിർത്തിക്കൊണ്ട് ആത്മനിയന്ത്രണം സാധിച്ച അതീന്ദ്രിയ ജ്ഞാനിക്ക് ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ദൈവ സാമ്രാജ്യത്തിൽ, അതായത് ഭഗവാന്റെ പരമപദം പോകാനായിട്ട് സാധിക്കും. കൃഷ്ണനെയും അവിടുത്തെ പരിപൂർണ വിസ്തരണമായിട്ടുള്ള വിഷ്ണുവിനെയും ശരിക്കും മനസ്സിലാക്കാതെ ആർക്കും ആത്മീയ അന്തരീക്ഷത്തിലേക്ക് അല്ലെങ്കിൽ ഗോലോകം എന്ന ശാശ്വത ഭഗവദ്ധാമം പോകാൻ സാധിക്കില്ല. അതിനാൽ കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാളാണ് തികഞ്ഞ യോഗി. അയാളുടെ മനസ്സ് എപ്പോഴും കൃഷ്ണന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. സവൈ മന കൃഷ്ണ പാദാരവിന്ദയോ. അപ്പോൾ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ പൂർണ്ണ രൂപ വിസ്തരണമായിട്ടുള്ള വിഷ്ണുമൂർത്തിയെ അറിയാതെ ആർക്കും എങ്ങോട്ട് പോകാൻ പറ്റില്ല? ഭഗവാന്റെ വൈകുണ്ഠ ലോകത്തിലേക്കോ അതല്ലെങ്കിൽ ശാശ്വതമായിട്ടുള്ള ഗോലോക വൃന്ദാവനത്തിലേക്കോ പോകാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ആര്? തികഞ്ഞ യോഗി എന്ന് പറയുന്നത്. അയാളുടെ മനസ്സ് എപ്പോഴും കൃഷ്ണന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുന്നതാണ്. നിഷ്കളങ്കരായ ആളുകളെ കബളിപ്പിക്കുന്ന ചില അഭ്യാസ മുറകളിലോ കൺവെട്ടു വിദ്യകളിലോ അല്ല യോഗാചര്യയുടെ പരിപൂർണത. ഭൗതിക ജീവിതത്തിൽ നിന്ന് മുക്തി നേടുന്നത് തന്നെയാണ്. അപ്പോൾ നിഷ്കളങ്കരായിട്ടുള്ള ജനങ്ങളെ കബളിപ്പിക്കാനായിട്ട് പല യോഗാസിദ്ധികളും അഭ്യാസ മുറകളൊക്കെ കാണിക്കുന്നവരുണ്ട്, യോഗികളുണ്ട്. അതല്ല യോഗചര്യയുടെ പരിപൂർണത എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ അറിയാന്നുള്ളത് തന്നെയാണ്. ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുക എന്നുള്ളതാണ്. ഈ ഭൗതിക ജീവിതത്തിൽ നിന്നും മുക്തി നേടുക എന്നുള്ളത് തന്നെയാണ് എന്ത്? ഈ യോഗയുടെ പരിപൂർണത എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക് ജയ്. നിത്തായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അധ്യായം 6-ാമത്തെ അധ്യായത്തില് എന്താ പറയുന്നത്? ധ്യാനയോഗം. അപ്പൊ 1-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഒരു യഥാർത്ഥ സന്യാസി അല്ലെങ്കിൽ യോഗി ആരാണെന്നാ പറയുന്നത് അല്ലെ. അപ്പൊ കർമ്മഫലത്തിലെ ആസക്തി ഇല്ലാതെ പ്രവർത്തിക്കുന്ന ആളാണ് ആര്? കർമ്മഫലം ആഗ്രഹിക്കാതെ പ്രവർത്തിക്കുന്ന ആളാണ് യഥാർത്ഥ സന്യാസിയും യഥാർത്ഥ യോഗിയും.
അപ്പോൾ എന്താണ് കർമ്മ നിർവഹിക്കുക, ഫലം ആഗ്രഹിക്കാതെ കർമ്മ ചെയ്യുക, അതാണ് യഥാർത്ഥ സന്യാസി. അപ്പോൾ കർമ്മം ഉപേക്ഷിക്കുന്നതല്ല സന്യാസം. എന്താണ് വേണ്ടത്? കർമ്മത്തിന്റെ ഫലത്തിലുള്ള ആസക്തിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അവിടെ ഉപേക്ഷിക്കുന്നത്. അപ്പൊ യഥാർത്ഥ യോഗി എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാന്റെ പ്രീതിക്കായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവനാണ്. സ്വന്തം സന്തോഷമല്ല ആ യോഗിയുടെ ലക്ഷ്യം, ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ആ യോഗി എന്ത് ചെയ്യുന്നത്? കർമ്മം ചെയ്യുന്നത്. അപ്പൊ കർമ്മയോഗം കലിയുഗത്തില് ഏറ്റവും ചെയ്യാൻ സാധിക്കുന്ന, പ്രായോഗികമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കർമ്മയോഗമാണ്. ഇപ്പോൾ അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ച് പറയുന്നുണ്ടെങ്കിലും അത് എന്താണ് പറയാ, പ്രയോഗത്തിലെ ബുദ്ധിമുട്ടാണെന്ന് തന്നെയാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത് കർമ്മയോഗം തന്നെയാണ് ശ്രേഷ്ഠമായിട്ടുള്ളതെന്നും അവിടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ രണ്ടാമത്തേതില് ശ്ലോകത്തിൽ എന്താ പറഞ്ഞ, സന്യാസവും യോഗവും രണ്ടും ഒന്ന് തന്നെയാണെന്നാ പറയുന്നത്. അപ്പൊ യഥാർത്ഥ സന്യാസം തന്നെയാണ് എന്ത്? യഥാർത്ഥ യോഗം. യോഗം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനുമായിട്ട് ആ ബന്ധം സ്ഥാപിക്കുന്നതിനെയാണ് യോഗം എന്ന് പറയുന്നത്. ഇപ്പൊ ഇന്ദ്രിയ സുഖത്തിലുള്ള അഭിലാഷം ഉപേക്ഷിക്കാതെ എന്ത് നേടാൻ സാധിക്കില്ല? യോഗസിദ്ധി നേടാനായിട്ട് സാധിക്കില്ല. അപ്പൊ കൃഷ്ണാവബോധമുള്ളവൻ ഒരേ സമയം ആരായിരിക്കും? യോഗസിദ്ധി നേടിയവനുമായിരിക്കും സന്യാസിയുമായിരിക്കും. കാരണം യോഗിയായിരിക്കും ആ വ്യക്തി, സന്യാസിയുമായിരിക്കും. കാരണം അയാൾ എന്താണ്? ഇന്ദ്രിയ സുഖത്തിലുള്ള അഭിലാഷങ്ങളെല്ലാം മാറ്റിവെച്ച വ്യക്തിയായിരിക്കും. എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, പ്രസാദിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നവനാണ് ആര്? ഒരു യോഗി അല്ലെങ്കിൽ എന്താ പറയാ, നമുക്ക് കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എന്ന് പറയാനായിട്ട് സാധിക്കും. അടുത്തതില് യോഗത്തിന്റെ 2 ഘട്ടങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. യോഗത്തിന്റെ ആരംഭത്തിൽ നമുക്ക് എന്ത് ചെയ്യണം? കർമ്മയോഗം അനിവാര്യമാണെന്ന് പറഞ്ഞു അല്ലെ, കർമ്മം ചെയ്തേ പറ്റൂ എന്നുള്ളത് പറഞ്ഞു. അതിനുശേഷം അങ്ങനെ നമുക്ക് ആ കർമ്മയോഗത്തിലൂടെ നമുക്ക് മനസ്സിനെ ശുദ്ധീകരിക്കാനായിട്ട് സാധിക്കും. അതിൽ ഉയർന്ന വ്യക്തി, യോഗ സിദ്ധിയിൽ ഉയർന്ന വ്യക്തിയാണെങ്കിൽ ഭൗതിക ആസക്തി സ്വാഭാവികമായിട്ട് നമുക്ക് എന്താ പറഞ്ഞ, ഭൗതികമായിട്ടുള്ളതിനെ പിൻവലിക്കുക, അതാണ് നമ്മൾ പറഞ്ഞത്, നിരോധനമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ എന്താണ് പറഞ്ഞ, ഭൗതിക ആസക്തി സ്വാഭാവികമായിട്ട് കുറയും. അപ്പൊ കൃഷ്ണാവബോധമുള്ള ഒരു ഭക്തൻ എപ്പോഴും എങ്ങനെയായിരിക്കും? ധ്യാനാവസ്ഥയിലായിരിക്കും. അതായത് ഭഗവത് സേവനം തന്നെയാണ് എന്ത്? ഉന്നതമായിട്ടുള്ള ധ്യാനം എന്ന് മനസ്സിലാക്കാം നമുക്കതില്. അതാണ് നമുക്ക് 3-ാമത്തെ ശ്ലോകത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. 4-ാമത്തെ ശ്ലോകത്തില് നമ്മൾ എന്താ പറഞ്ഞത്? ഒരു യോഗാരൂഢന്റെ ലക്ഷണങ്ങളാണ് നമ്മൾ 4-ാമത്തെ ശ്ലോകത്തിൽ കണ്ടത്. അയാൾക്ക് എന്തുണ്ടാവില്ല? ഇന്ദ്രിയ വിഷയങ്ങളിൽ ഒരിക്കലും ആസക്തി ഉണ്ടാവില്ല. കർമ്മത്തിന്റെ ഫലം അയാൾ ആഗ്രഹിക്കുന്നില്ല. ഭൗതികമായ ആഗ്രഹങ്ങളെല്ലാം ഉപേക്ഷിച്ച വ്യക്തിയായിരിക്കും. ഭഗവത് സേവനത്തിലാണ് യഥാർത്ഥ സംതൃപ്തി കണ്ടുകിട്ടാന്നുള്ളത് അയാൾക്ക് അറിയാനായിട്ട് സാധിക്കും. സ്വാർത്ഥതയില്ലാതെ പ്രവർത്തിക്കുന്ന വ്യക്തിയായിരിക്കും. കൃഷ്ണാവബോധത്തിൽ ഉറച്ച വ്യക്തിയായിരിക്കും. ഇങ്ങനെയുള്ള വ്യക്തിയെ നമുക്ക് ആരായിട്ട് പറയാൻ സാധിക്കും? യോഗാരൂഢൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു യോഗാരൂഢന്റെ ലക്ഷണങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞ ശ്ലോകത്തില്, 4-ാമത്തെ ശ്ലോകത്തില് നമുക്ക് പറഞ്ഞു തരുന്നത് മുഴുവനും. ഇനി അടുത്ത ശ്ലോകത്തില്, ഇതിപ്പോ എത്രാമത്തെ ശ്ലോകം പറഞ്ഞ നമ്മള്? 4-ാമത്തെ ശ്ലോകത്തില് 4-ാമത്തെ അല്ലെ. അപ്പൊ ഇന്ദ്രിയ തൃപ്തിക്കായിട്ട്, ഭഗവാന്റെ തൃപ്തിക്കായിട്ട് കർമ്മം ചെയ്യുന്ന വ്യക്തിയായിരിക്കും എന്ന് പറഞ്ഞു നമ്മള്. അടുത്ത 5-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? നമ്മള് മനസ്സിലൂടെ നമ്മൾ സ്വയം ഉദ്ധരിക്കണം എന്നാ പറഞ്ഞല്ലേ, മനസ്സിന്റെ സഹായത്തോടെ നമ്മൾ സ്വയം ഉയരാനായിട്ട് ശ്രമിക്കണം എന്നുണ്ട്. അപ്പൊ ഓരോരുത്തരും എന്താ വേണ്ടത്? സ്വന്തം മനസ്സിന്റെ സഹായത്തോടെ ആത്മീയമായിട്ട് ഉയരാനായിട്ട് ശ്രമിക്കണം. നമ്മൾ സ്വയം ഉയരണം എന്നുള്ളത് നമുക്കിവിടെ പറഞ്ഞു തരാണ്. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാതെ വിട്ടുകഴിഞ്ഞാൽ നമുക്ക് അതെന്താണ് സംഭവിക്കുന്നത്? അധപതനത്തിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മള് ആ മനസ്സ്, ബന്ധനത്തിന്റെയും മോചനത്തിന്റെയും പ്രധാന കാരണം എന്ത് തന്നെയാണ്? മനസ്സ് തന്നെയാണ്. അപ്പൊ വിഷയത്തിൽ ആസക്തി ഉണ്ടാകുമ്പോൾ ആത്മാവിനെ അതെന്ത് ചെയ്യും? ഭൗതിക ബന്ധനത്തിൽ കുടുക്കിയിടും. അപ്പൊ കൃഷ്ണാവബോധത്തില് മനസ്സിനെ സ്ഥിരമാക്കുക എന്നുള്ളതാണ് എന്ത്? യഥാർത്ഥ ഉദ്ധാരണം നടക്കണമെങ്കിൽ നമുക്ക് അവിടെ എന്ത് വേണം? കൃഷ്ണാവബോധത്തില് മനസ്സിനെ സ്ഥിരമാക്കണം. അപ്പൊ ആത്മീയ പുരോഗതി വ്യക്തിയുടെ സ്വന്തം ശ്രമത്തെ ആശ്രയിച്ചിരിക്കണം. അപ്പൊ നമ്മൾ സ്വയം പരിശ്രമിച്ചാലാണ് നമുക്ക് എന്ത് കിട്ടുക? ആത്മീയമായ പുരോഗതി നേടാനായിട്ട് സാധിക്കുക. അല്ലാതെ നമുക്ക് ആത്മീയമായ പുരോഗതി നേടാൻ സാധിക്കില്ല. ഈ ശ്ലോകം വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകം തന്നെയാണ്. അപ്പൊ മനസ്സിനെ ശാസ്ത്രത്തിന്റെയും ഗുരുവിന്റെയും നിർദ്ദേശപ്രകാരം നമുക്ക് പരിശീലിപ്പിച്ചെടുക്കണം. അപ്പൊ അതിന് നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ സ്വയം എന്ത് ചെയ്യണം?
അത് നമുക്ക് ഉയരാനായിട്ട് ശ്രമിക്കാം. ആത്മീയ പുരോഗതി നേടണമെങ്കിൽ നമ്മൾ സ്വയം പരിശ്രമിക്കണം. അതിന് നമുക്ക് സഹായം എന്തുണ്ട്? ഗുരുവിന്റെ സഹായമുണ്ട്, ശാസ്ത്രങ്ങളുടെ സഹായമുണ്ട്. പക്ഷെ ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണെന്ന് പറയാണ് ഇവിടെ. അല്ലെങ്കിൽ നിയന്ത്രണമില്ലാത്ത മനസ്സായി കഴിഞ്ഞാൽ നമുക്ക് അവിടെ അധപതനാണ് നടക്കുന്നുണ്ടാവുക. ഇനി അടുത്തത് നമ്മുടെ മനസ്സെന്ന് പറയുന്നത് നമ്മുടെ സുഹൃത്തായിട്ടും ശത്രുവായിട്ടും ഇരിക്കാം. അപ്പൊ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും നല്ല സുഹൃത്തായിരിക്കും മനസ്സ്. അതിനെ നിയന്ത്രിക്കാൻ സാധിച്ചില്ലെങ്കിലോ നമ്മുടെ പരമമായ ശത്രു ആരായിരിക്കും? മനസ്സായിരിക്കും. അപ്പൊ നിയന്ത്രണമില്ലാത്ത മനസ്സാണെങ്കിൽ കാമക്രോധ ലോഭം ഇതിന്റെ നിയന്ത്രണത്തിലായിരിക്കും പിന്നെ നമ്മൾ പ്രവർത്തിക്കുന്നത്. നിയന്ത്രിതമായിട്ടുള്ള മനസ്സാണെങ്കിലോ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചായിരിക്കും പ്രവർത്തിക്കുന്നത്. സ്വാഭാവികമായിട്ടും എന്താ ഉണ്ടാവും? നമുക്ക് കൃഷ്ണാവബോധം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് മനസമാധാനം, ശാന്തി ഉണ്ടായിരിക്കും. ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ എപ്പോഴും ശുദ്ധമായിരിക്കുകയും ചെയ്യും. അപ്പൊ മനസ്സിന്റെ നിയന്ത്രണം എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? യഥാർത്ഥത്തിലുള്ള യോഗ. അത് യോഗയുടെ അടിത്തറയായിട്ട് നമുക്ക് എന്ത് പറയാം? മനസ്സിന്റെ നിയന്ത്രണത്തെ പറയാം. അപ്പൊ നമുക്ക് മനസ്സിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാല് അതൊരു അടിസ്ഥാനമാണ്. യോഗയുടെ അടിസ്ഥാനമായിട്ട് നമുക്ക് മനസ്സിന്റെ നിയന്ത്രണത്തിന് പറയാനായിട്ട് സാധിക്കും. ഈ മനസ്സിനെ നിയന്ത്രിച്ച് ജയിച്ചു കഴിഞ്ഞാലുള്ള ഫലം എന്താണ്? പൂർണ്ണമാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പരമസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ ആ പരമാത്മാ സാക്ഷാത്കാരം നേടാനായിട്ട് നമുക്ക് സാധിക്കും. മാത്രമല്ല എന്ത് പറഞ്ഞവിടെ തണുപ്പ്, ചൂട്, സുഖം, ദുഃഖം, മാനം, അപമാനം ഇതൊക്കെ സമത്വത്തോടെ കാണാനായിട്ട് സാധിക്കും. ഇതൊക്കെ മാത്രമല്ല ഭൗതികമായ സാഹചര്യങ്ങളൊന്നും പിന്നെ ആ മനസ്സിനെ ബാധിക്കുന്നില്ല. പിന്നെ എപ്പോഴും ഭഗവാന്റെ നിർദ്ദേശം സ്വീകരിക്കാനായിട്ട് നമ്മൾ റെഡി ആയിരിക്കും. മാത്രമല്ല എന്താണ്? കൃഷ്ണാവബോധത്തില് സ്ഥിരനായിട്ടുള്ള ആ ഭക്തന് പിന്നെ ഭൗതികമായിട്ടുള്ള ദ്വന്ദ്ങ്ങളൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. മനസ്സിന്റെ നിയന്ത്രണം എപ്പോഴും എങ്ങനെയാണ്? അപ്പോൾ സമത്വം, ആത്മശാന്തിയും നമുക്ക് തരുന്നതാണെന്നും കൂടി നമുക്ക് അതിലൂടെ മനസ്സിലാക്കാം. മനസ്സിന്റെ നിയന്ത്രണത്തിന്റെ ഫലമായിട്ട് യഥാർത്ഥത്തിലുള്ള സമത്വം നമുക്ക് പറ്റും. അതുപോലെ തന്നെ ആത്മശാന്തി നമുക്ക് ലഭിക്കുന്നുള്ളത് നമുക്ക് അവിടെ മനസ്സിലാക്കാം. ഇനി അടുത്ത 8ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ആത്മസംതൃപ്തനായിട്ടുള്ള ഒരു യോഗി. ആ വ്യക്തി എങ്ങനെയാണ് പറഞ്ഞത്? ആ വ്യക്തിയുടെ സാക്ഷാത്കാരം കൊണ്ടും ജ്ഞാനം കൊണ്ടും ആ വ്യക്തി സംതൃപ്തനായിരിക്കും. ആത്മസാക്ഷാത്കാരം കൊണ്ടും ശാസ്ത്രജ്ഞാനം കൊണ്ടും ആ വ്യക്തി സംതൃപ്തനായിരിക്കും. ആ ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായിട്ട് നിയന്ത്രിച്ച വ്യക്തിയായിരിക്കും. ഭൗതിക വസ്തുക്കളിൽ ആ വ്യക്തിക്ക് ആകർഷണം ഉണ്ടാവില്ല. കല്ല്, മണ്ണ്, സ്വർണം ഇതിനെല്ലാത്തിനെയും സമഭാവനയോടെ, സമദൃഷ്ടിയോടെ കാണാൻ സാധിക്കുന്നവരായിരിക്കും. കൃഷ്ണഭക്തിയിലൂടെ യഥാർത്ഥ ആത്മീയ സംതൃപ്തി ലഭിക്കുന്നെന്ന് മനസ്സിലാക്കുന്ന വ്യക്തിയാണ്. പിന്നെ എന്താണ്? ആ ഗുരുവിന്റെ കൃപയിലൂടെ ജ്ഞാനം അനുഭവമായിട്ട് മാറാണ് ആ വ്യക്തിക്ക്. പിന്നെന്താണ് പറയുന്നത് ഇവിടെ? ആത്മീയ സമ്പത്തിനെ ഭൗതിക സമ്പത്തിനേക്കാൾ വിലമതിക്കുന്നതായിരിക്കും ആ വ്യക്തി. ആരെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്? ആത്മസംതൃപ്തി നേടിയിട്ടുള്ള ഒരു യോഗിയെ കുറിച്ചാണ് പറയുന്നത്. കാരണം ആ വ്യക്തിക്ക് അറിയാം ഭൗതികമായ സമ്പത്തിനേക്കാൾ വിലമതിക്കുന്നതാണ് എന്ത്? ആത്മീയ സമ്പത്ത് എന്നുള്ളത്. അയാൾക്ക് അനുഭവം കൊണ്ടും ജ്ഞാനം കൊണ്ടും മനസ്സിലാക്കാനായിട്ട് സാധിച്ചതായിരിക്കും ആ വ്യക്തി. ഇനി അടുത്തതില് 9ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? എല്ലാവരെയും ഒരേപോലെ കാണുന്ന വ്യക്തിയെ കുറിച്ച് സമദർശനം. അതായത് സുഹൃത്തുക്കള്, ശത്രുക്കള്, ഉദാസീനന്മാര്, ബന്ധുക്കള്, പാപികള്, സജ്ജനങ്ങൾ ഇവരെല്ലാം സമഭാവനയോടെ കാണാനായിട്ട് സാധിക്കും. എല്ലാവരും ഭഗവാന്റെ അംശങ്ങളാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഒരു വ്യക്തിയുടെ പുറമെ കാണുന്ന ആ സ്ഥിതിയല്ല, ആത്മീയ സ്വഭാവമാണ് ആര് കാണുന്നത്? ഇത്തരത്തിലുള്ള വ്യക്തികൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരോടും ആ ഭക്തന്റെ ഹൃദയം എല്ലാവരോടും കരുണയുള്ളവനായിരിക്കും. ആ സമദർശനം ആത്മസാക്ഷാത്കാരത്തിന്റെ ലക്ഷണമാണെന്നുള്ളതും കൂടി നമുക്ക് മനസ്സിലാക്കാം. കൃഷ്ണാവബോധം എല്ലാ ജീവികളിലോടും എന്ത് വളർത്താണ്? നമ്മുടെ ആദരവ് വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഉന്നതനായിട്ടുള്ള ഒരു യോഗി. എല്ലാ ജീവികളിലും ആത്മാവിനെയും പരമാത്മാവിനെയും കാണാനായിട്ട് സാധിക്കാന്നുള്ളതാണ് കാണുന്നത്. പക്ഷെ ഈ സമദർശനം എന്നുള്ളത് എല്ലാവരെയും ഒരുപോലെ പെരുമാറുക എന്നല്ല പറയുന്നത്, എല്ലാവരിലും ഭഗവാന്റെ അംശത്തെ കാണാന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അടുത്ത 10ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഒരു ധ്യാനയോഗിയുടെ ജീവിത രീതിയെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ ഏകാന്തമായ സ്ഥലത്ത്, ശാന്തമായ സ്ഥലത്ത് ഇരുന്നിട്ടാണ് ധ്യാനിക്കുന്നത്. ഇന്ദ്രിയത്തിനെ, മനസ്സിനെ നിയന്ത്രിക്കണം. പിന്നെന്താണ്? ആശകൾ ഉണ്ടാവാൻ പാടില്ല, മമത ഉണ്ടാവാൻ പാടില്ല. ശരീരം, മനസ്സ്, ആത്മാവ് ഇതിനെ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കണം. ആവശ്യമായിട്ടുള്ളത് മാത്രം സ്വീകരിച്ച് ലളിതമായിട്ടുള്ള ജീവിതമായിരിക്കും നയിച്ചു കൊണ്ടുപോകുന്നത്. പിന്നെന്ത് ഇല്ലാതാക്കും? ഭൗതികമായിട്ടുള്ള സംഘങ്ങൾ ഒഴിവാക്കി ആത്മീയമായ സംഘങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. കൃഷ്ണാവബോധമുള്ള ആ ഭക്തനാണ് ആര്? യഥാർത്ഥ യോഗി എന്ന് പറയും നമുക്ക് പറയാം. അപ്പൊ ഇവിടെ ഏകാന്തതയും മനസ്സിന്റെ നിയന്ത്രണവും ആണെന്ത്? ധ്യാനയോഗിയുടെ അടിസ്ഥാന ഗുണമായിട്ട് പറയുന്നത്. അടുത്ത ശ്ലോകത്തില്
പറഞ്ഞത് എങ്ങനെയാണ് ധ്യാനത്തിനിരിക്കുന്ന സ്ഥലത്തെക്കുറിച്ചും ആസനത്തെക്കുറിച്ചും അനുയോജ്യമായിട്ടുള്ള ആസനത്തെക്കുറിച്ചൊക്കെയാണ് അവിടെ പറയുന്നത്. എങ്ങനെയാണ് ഇരിക്കുന്നത്? ശുദ്ധമായിട്ടുള്ള ശാന്തവുമായിട്ടുള്ള സ്ഥലത്ത് ഇരിക്കണം. ധ്യാനത്തിനായിട്ട് ഇരിപ്പിടൊരുക്കുക. വളരെ ഉയർന്ന ഇരിപ്പിടാവാൻ പാടില്ല, വളരെ താഴ്ന്നതാവാൻ പാടില്ല. അതായത് ഇരിക്കുമ്പോൾ നല്ല കംഫർട്ടായിട്ട് ഇരിക്കാന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ കുശപ്പുല്ല് എന്ന് വെച്ചാൽ ദർഭപ്പുല്ല് വിരിച്ച് മാൻതോല് വിരിച്ച് അതിന്റെ മേലെ വസ്ത്രം വിരിച്ച് ആസനം ഒരുക്കണം എന്നാണ് ശാസ്ത്രത്തിൽ പറയുന്നത്. അപ്പൊ അതിൻ്റെയൊക്കെ ലക്ഷ്യം എന്ന് വെച്ചാൽ നമ്മളാ ഇരിക്കുന്ന സ്ഥലം നമുക്ക് നല്ല കംഫർട്ട് ആവാന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്, അല്ലാണ്ട് അതിന് വേറെ പ്രത്യേകത ഒന്നുമില്ല. ധ്യാനത്തിന് സ്ഥിരതയായിട്ടും ഏകാഗ്രമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുക. ബാഹ്യമായ സൗകര്യങ്ങളെക്കാൾ എന്താണ് പ്രാധാന്യം കൊടുക്കുന്നത്? മനസ്സിന്റെ അശുദ്ധിക്ക് വേണ്ടിയിട്ട് പ്രാധാന്യം കൊടുക്കുക. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്തിനാണ്? നമുക്കവിടെ ഇരിക്കാൻ വേണ്ടി, അതായത് നമ്മൾ നല്ല ശ്രദ്ധയോട് കൂടി നമുക്ക് സമാധാനത്തോടെ ഇരിക്കാൻ വേണ്ടി. അല്ലെങ്കിൽ ഇരിപ്പ് ശരിയല്ലെങ്കിൽ നമുക്ക് എന്താണ് നമ്മുടെ ശ്രദ്ധ ഇരിപ്പുമേലേക്ക് പോകും. അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതൊക്കെ പറയുന്നത്. പിന്നെ ഭഗവാന്റെ സ്മരണയ്ക്ക് അനുയോജ്യമായിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ളതാണ് എല്ലാത്തിൻ്റെയും മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം എന്ന് പറയാം. ഇനി ആ ധ്യാനത്തിന്റെ ലക്ഷ്യം എന്താണെന്നും കൂടി പറയുന്നുണ്ട്. അതില് എങ്ങനെയാണ് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ആസനത്തിൽ സ്ഥിരമായിട്ടിരുന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. ധ്യാനത്തിന്റെ ലക്ഷ്യം എന്താണ്? ആത്മീയമായിട്ടുള്ള പരിശുദ്ധി തന്നെയാണ് ഇതിന്റെയൊക്കെ ലക്ഷ്യം. മനസ്സിനെ ആരിൽ കേന്ദ്രീകരിക്കണം? പരമാത്മാവിൽ കേന്ദ്രീകരിക്കുക. ഇന്ദ്രിയ നിയന്ത്രണം ഇല്ലാതെ നമുക്ക് എന്ത് സാധിക്കില്ല? ധ്യാനം ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ വിജയിക്കണമെങ്കിൽ നമുക്ക് എന്ത് അത്യാവശ്യമാണ്? ഇന്ദ്രിയ നിയന്ത്രണം അത്യാവശ്യമാണ്. അപ്പൊ നമ്മൾ ഈ ധ്യാനം നമ്മൾ എന്തിലേക്ക് നയിക്കും? ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കണം. കൃഷ്ണാവബോധമാണ് ആത്മീയ പരിശുദ്ധിയുടെ പൂർണ്ണമായ രൂപം. അപ്പൊ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ആത്മശുദ്ധി നേടാന്നുള്ളതാണ് എന്തിന്റെ പരമമായ ലക്ഷ്യം? ഈ ധ്യാനത്തിന്റെ പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തില് എന്താ പറയണത്? ആ വ്യക്തിയുടെ ധ്യാനിക്കുന്ന വ്യക്തിയുടെ ശരീരത്തിന്റെ മനോഭാവം എങ്ങനെയായിരിക്കണം? ശരീരത്തിന്റെ മനസ്സിന്റെ ഭാവം പറഞ്ഞ ശരീരം, കഴുത്ത്, അതുപോലെ തന്നെ ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട് നേരെ നിവർത്തിയിരിക്കണം. നേരെ നിവർത്തിയിട്ടായിരിക്കണം ഇരിക്കേണ്ടത്. പിന്നെ നമ്മുടെ ദൃഷ്ടി എവിടെ ആയിരിക്കണം? മൂക്കിന്റെ അഗ്രഭാഗത്തേക്ക് ആയിരിക്കണം ദൃഷ്ടി ഊന്നേണ്ടത്. പിന്നെ ചുറ്റുപാടുകളിലേക്ക് നമ്മൾ ശ്രദ്ധ ഉണ്ടാവാൻ പാടില്ല. മനസ്സ് ശാന്തവും ഭയരഹിതവുമായിട്ടിരിക്കണം. പിന്നെ ബ്രഹ്മചര്യ വ്രതം പാലിച്ചിരിക്കണം. മനസ്സിനെ പൂർണ്ണമായിട്ട് ഭഗവാനിൽ കേന്ദ്രീകരിച്ചിരിക്കുക. ഭഗവാനെ പരമലക്ഷ്യമായിട്ട് സ്വീകരിക്കുക. അങ്ങനെയാണ് എന്ത് പറഞ്ഞത്? സ്വഹൃദയസ്ഥനായിട്ടുള്ള എന്നെ എന്നാ ഭഗവാൻ പറയണല്ലോ. അപ്പൊ സ്വന്തം ഹൃദയത്തിലിരിക്കുന്ന ആ പരമാത്മാവിനെ ആത്യന്തിക ലക്ഷ്യമായിട്ട് ഗ്രഹിച്ചുകൊണ്ട് ധ്യാനിക്കണം. അങ്ങനെയായിരിക്കണം ധ്യാനിക്കേണ്ടതെന്നും കൂടി ഇവിടെ 14-ാമത്തെ 13-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു തന്നു. ഇനി 15-ാമത്തെ ശ്ലോകത്തില് അതിന്റെ ഫലം എന്താണ്? ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഫലമാണ് 15-ൽ പറയുന്നത്. എന്താ പറയുന്നത്? ഇത്തരത്തിൽ നിരന്തരം ധ്യാനിക്കുന്നതിലൂടെ മനസ്സ് പൂർണ്ണമായിട്ട് നിയന്ത്രിതമായി മാറും. ഭഗവാനിൽ സ്ഥിരമായിട്ട് മനസ്സ് പരമശാന്തി നൽകും. ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കും. ഭഗവാന്റെ ധാമം പ്രാപിക്കാനുള്ള യോഗ്യത നേടും. പിന്നെന്താണ്? യഥാർത്ഥ സമാധി എന്ന് പറയുന്നത് കൃഷ്ണാവബോധത്തിലാണെന്നും കൂടിയിട്ട് ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ ആത്മശാന്തി ഭഗവാനുമായിട്ടുള്ള ബന്ധം തിരിച്ചറിഞ്ഞതിലൂടെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. നമുക്ക് അപ്പൊ ആത്മീയമായിട്ടുള്ള ശാന്തി കൈവരിക്കാനായിട്ട് സാധിക്കും. കാരണം ഭഗവാനുമായിട്ടുള്ള ബന്ധം നമുക്ക് തിരിച്ചറിയാനായിട്ട് അവിടെ സാധിക്കും. അപ്പൊ ധ്യാനത്തിന്റെ യഥാർത്ഥ ഫലം എന്ന് പറയുന്നത് മാനസികമായ ശാന്തി മാത്രമല്ല, ഭഗവാനുമായിട്ടുള്ള നിത്യബന്ധത്തിന്റെ ഒരു അനുഭവം നമുക്ക് അവിടെ കിട്ടുകയാണ്. അപ്പൊ ഇതുവരെയാണ് നമ്മളിപ്പോ